ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ആ ലൈവ് ലൈവ് പോയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പുതിയ മോഡ്യൂളിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ ഭക്തിശാസ്ത്രയിലെ 4ാമത്തെ മോഡ്യൂളിലേക്ക് അല്ലേ. ആദ്യത്തെ 3 മോഡ്യൂള് ഭഗവത്ഗീത വിജയകരമായിട്ട് നമ്മള് 3 മോഡ്യൂള് കഴിഞ്ഞു. അപ്പൊ അടുത്ത 4ാമത്തെ മോഡ്യൂള് നമ്മള് ഭക്തിരസാമൃത സിന്ധു. അപ്പൊ ഭക്തിരസാമൃത സിന്ധു എല്ലാവരുടെ കയ്യിൽ പുസ്തകം ഉണ്ടല്ലോ അല്ലേ. അപ്പൊ നമ്മള് ക്ലാസ്സിൽ എല്ലാരും പുസ്തകം കയ്യിൽ വെച്ച് ഇരിക്കണം കേട്ടോ. നമ്മളെ സ്ലൈഡിൽ അധികം ഒന്നും കാണില്ല. പിന്നെ കുറച്ച് ചില കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതാനായിട്ടൊരു ബുക്കും പേനയും ഒക്കെ കരുതിക്കോളൂ. നമ്മൾ സ്ലൈഡ് മാത്രം ആശ്രയിക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം സ്ലൈഡിൽ വളരെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ്, ഇങ്ങനെ മെയിൻ ആയിട്ട് കുറച്ച് പോയിന്റ്സ് മാത്രമേ കാണുള്ളൂ. ഓക്കെ. ഇപ്പൊ ബുക്ക് എല്ലാവരുടെയും കയ്യിൽ വേണം കേട്ടോ. ബുക്ക് ഇല്ലാത്തവർ എത്രയും പെട്ടെന്ന് ബുക്ക് കരുതിക്കോളൂ. മലയാളം ഭക്തിരസാമൃത സിന്ധു. ഇതില് ശ്ലോകമില്ല മാതാജി. ശ്ലോകമില്ല. പഠിക്കാൻ 4 ശ്ലോകമേ ഉള്ളൂ. അത് നമ്മൾ തരും. ആ 4 ശ്ലോകം പഠിക്കാതെ തരും. ശ്ലോകം വേണ്ട. നമ്മളുടെ കയ്യിൽ ഈ പ്രഭുപാദർ എഴുതിയിട്ടുള്ള സംക്ഷിപ്തമായിട്ടുള്ള ആ ബുക്ക് മാത്രം മതി. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ക്ലാസ്സിലേക്ക് കിടക്കാം അല്ലേ. ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. കുറച്ച് കാലങ്ങൾക്ക് ശേഷം എല്ലാരും കണ്ടതിൽ വളരെ സന്തോഷം. എല്ലാരും ഇപ്പോഴും ഉണ്ട് എന്നുള്ളതിലാണ് അതിയേറെ സന്തോഷം. നമ്മൾ 4ാമത്തെ മോഡ്യൂൾ കണ്ടതിൽ ഞങ്ങൾക്ക് സന്തോഷം. ഒരുപാട് സന്തോഷം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരിബോൾ. പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളിപ്പം ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഗൗഡിയ വൈഷ്ണവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് ഭക്തിരസാമൃത സിന്ധു. ഇപ്പൊ ശ്രീല പ്രഭുപാദർക്ക് തൻ്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ മഹാരാജ് അദ്ദേഹം പ്രത്യേകം കൊടുത്ത ഒരു ഇൻസ്ട്രക്ഷനാണ് ഭക്തിരസാമൃത സിന്ധു എഴുതണം എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് ആദ്യം ഇനിഷ്യേഷൻ കൊടുത്ത ആ വർഷം തന്നെ തൻ്റെ ഗുരു അദ്ദേഹത്തോട് നിർദ്ദേശം കൊടുത്തു. കാരണം ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്ന ഈ ബുക്ക് നമ്മുടെ ഗൗഡിയ വൈഷ്ണവരുടെ ഒരു ലോ ബുക്കായിട്ടാണ് പറയുന്നത്. ഇതിനകത്ത് നമ്മൾ ഈ റിസർച്ച് ഒക്കെ ചെയ്യുമ്പോൾ പല പേപ്പറുകൾ വായിച്ച് അവർ റെഫറൻസ് വെക്കും. അതുപോലെ ഭക്തിരസാമൃത സിന്ധുവിൽ ഓരോ ഭക്തിയുടെ ആ പ്രാധാന്യം എത്രയുണ്ടെന്ന് വളരെ താത്വികമായിട്ട് ഫിലോസഫിക്കലായിട്ട് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്ത്
പല ശാസ്ത്രത്തിൽ നിന്നും കോട്ട് ചെയ്താണ് നമ്മളെ ഭക്തിരസാമൃത സിന്ധു വന്നിട്ടുള്ളത്. ആരാണ് ഭക്തിരസാമൃത സിന്ധു എഴുതിയത്? രൂപ ഗോസ്വാമി. രൂപ ഗോസ്വാമി അല്ലേ? അപ്പൊ രൂപ ഗോസ്വാമി ഭക്തിരസാമൃത സിന്ധു എഴുതിയത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ആരാണ്? മഹാപ്രഭുവിന്റെ. ചൈതന്യ മഹാപ്രഭു 10 ദിവസം ദശാശ്വമേധ ഘട്ടില്, പ്രയാഗ്രാജില് ദശാശ്വമേധ ഘട്ടില് 10 ദിവസം അദ്ദേഹത്തിന് നിർദ്ദേശം കൊടുത്തു അല്ലെ? ആ 10 ദിവസത്തെ ആ നിർദ്ദേശത്തിലൂടെയാണ് ആ ടീച്ചിങ്സ് ഓഫ് ലോർഡ് ചൈതന്യ വരുന്നത്. അപ്പൊ അതിനെ കുറച്ചുകൂടെ വിപുലീകരിച്ച് രൂപ ഗോസ്വാമി എഴുതിയതാണ് ഭക്തിരസാമൃത സിന്ധു. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ ഭക്തിരസാമൃത സിന്ധു തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആ സമർപ്പണം, നമ്മളെ ബുക്കിൽ സമർപ്പണം കണ്ടില്ലേ? വൃന്ദാവനത്തിലെ ആ ഷഡ് ഗോസ്വാമിമാർക്കുള്ള സമർപ്പണം. നാനാശാസ്ത്ര വിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ രാധാകൃഷ്ണ പദാരവിന്ദ ഭജനാ നന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവ ഗോപാലകോ. ഗോസ്വാമിമാര്, ഷഡ് ഗോസ്വാമിമാർക്കുള്ള സമർപ്പണമാണ്. ശ്രീനിവാസാചാര്യ ഷഡ് ഗോസ്വാമി അഷ്ടകത്തില് വരുന്ന ഒരു ശ്ലോകമാണിത്. അപ്പൊ നാനാ ശാസ്ത്ര വിചാരണൈക നിപുണോ. അപ്പൊ നാനാശാസ്ത്രം, അനേകം ശാസ്ത്രങ്ങളില് സ്ക്രൂട്ടനൈസ് ചെയ്ത, അത്രയും എന്താണ് അഗാധമായിട്ട് അതിനെ പഠിച്ച് അതില് നൈപുണ്യം നേടിയവരാണ് ഈ നമ്മുടെ ഗോസ്വാമിമാരല്ലേ? അപ്പൊ ഈ 6 ഗോസ്വാമിമാർ ആരൊക്കെയാണ്? സനാതന ഗോസ്വാമി, സനാതന ഗോസ്വാമി, ശ്രീരൂപ ഗോസ്വാമി, ശ്രീ ഭട്ടനാഥ ഗോസ്വാമി, രഘുനാഥ ദാസ ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ശ്രീ ഗോപാല ഭട്ട ഗോസ്വാമി, ശ്രീ രഘുനാഥ ദാസ ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി. ഓക്കെ, അപ്പം ശ്രീ രൂപ ഗോസ്വാമി, സനാതന, വന്ദേ രൂപ സനാതനോ. അപ്പൊ രൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, രഘുയുഗോ എന്ന് പറയുന്ന 2 പേരെയാണ്, അതായത് രഘുനാഥ ദാസ ഗോസ്വാമി, രഘുനാഥ ഭട്ട ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി. ഇതാണ് 6 ഗോസ്വാമിമാര്. ഈ 6 ഗോസ്വാമിമാരും ശരിക്കും ആരാണ്? ഒരു 6 പേരും ഗോലോക വൃന്ദാവനത്തിൽ മഞ്ജരിമാരാണ് അല്ലെ? 6 മഞ്ജരിമാരാണ്. അതില് ഏറ്റവും പ്രധാനപ്പെട്ട മഞ്ജരിയാണ് രൂപമഞ്ജരി. ആ രൂപമഞ്ജരിയാണ് നമ്മുടെ രൂപ ഗോസ്വാമി. ഈ 6 ഗോസ്വാമിമാരിലെയും പ്രധാനിയായിട്ടുള്ളത് രൂപ ഗോസ്വാമിയാണ്. ഇപ്പൊ രൂപ ഗോസ്വാമി നമ്മളെപ്പോലുള്ള ഈ ബദ്ധ ജീവാത്മാക്കൾക്ക് വേണ്ടിയാണ് അദ്ദേഹം ഭക്തിരസാമൃത സിന്ധു രചിച്ചത്. ഇപ്പൊ ഈ ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്നത് അദ്ദേഹം ശ്ലോകങ്ങളാണ് എഴുതിയത്. 2129 ശ്ലോകങ്ങളാണ് ഭക്തിരസാമൃത സിന്ധുവിലുള്ളത്. അപ്പൊ ശ്രീല പ്രഭുപാദർ നമുക്കിങ്ങനെ സാധാരണ ഭഗവത്ഗീതയിൽ എങ്ങനെ ശ്ലോകം, വേർഡ് ടു വേർഡ് മീനിങ്, പിന്നെ അതിന്റെ ട്രാൻസ്ലേഷൻ, പിന്നെ അതിന്റെ ഭാവാർത്ഥം, അങ്ങനെ ആയിരുന്നു അല്ലേ? തീർച്ചയായിട്ടും പ്രഭുപാദർ അങ്ങനെ ചെയ്തേനെ. പക്ഷെ അദ്ദേഹത്തിന് ഒരു ആശങ്കയാണ്, താൻ എത്ര നാള് അധികം നാൾ ഇവിടെ ഉണ്ടാകുമോ? അത്രയും പ്രധാനപ്പെട്ട ശ്രീമദ് ഭാഗവതം എഴുതാനുണ്ട്, പിന്നെ ഭഗവത്ഗീത, ഭാഗവതം, ചൈതന്യ ചരിതാമൃതം, ഇതൊക്കെ ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഇതുകൂടെ എഴുതുമ്പോൾ ആ സമയം ഉണ്ടാകുമെന്നുള്ള ആ ഒരു ഭയം കൊണ്ടാണ് അദ്ദേഹം എങ്ങനെ എഴുതിയത്. നമ്മൾ കൃഷ്ണ ബുക്ക് ആദ്യം പ്രഭുപാദർ എഴുതിയില്ലേ? ആ 10ാമത്തെ സ്കന്ധം സംക്ഷിപ്തമായിട്ട് എഴുതിയില്ലേ? അതുപോലെ അദ്ദേഹം അത് നെക്ടർ ഓഫ് ഡിവോഷൻ എന്ന പേരിൽ അദ്ദേഹം സംക്ഷിപ്തമായിട്ട് എഴുതിയതാണ്. അതുകൊണ്ട് നമ്മളുടെ ബുക്കിൽ ശ്ലോകങ്ങളൊന്നും ഉണ്ടാവില്ല. എല്ലാ ശ്ലോകത്തിൻ്റെയും ആ മെയിൻ ആയിട്ടുള്ള അതിൻ്റെ സംക്ഷിപ്തമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും അദ്ദേഹം കുറച്ചുകൂടെ നേരത്തെയാണ്, കുറച്ചുകൂടെ ഒരു യങ് ആയിട്ടുള്ള സമയത്താണ് വന്നതെങ്കിൽ ഉറപ്പായിട്ട് ഇതെല്ലാം നല്ല നമുക്ക് ശ്ലോകങ്ങളായിട്ട് അദ്ദേഹം നമുക്ക് തന്നേനെ. അപ്പൊ നെക്ടർ ഓഫ് ഡിവോഷൻ എന്ന് പറയുന്ന ശ്രീല പ്രഭുപാദർ ഭക്തിരസാമൃത സിന്ധുവിന്റെ സംക്ഷിപ്ത രൂപമായിട്ട് എഴുതിയിരിക്കുന്നതാണ്. ഭക്തിരസാമൃത സിന്ധു രചിച്ചത് രൂപ ഗോസ്വാമി. അപ്പോൾ ഇതില് ശ്ലോകങ്ങൾ നമുക്ക് 4 ശ്ലോകങ്ങളെ പഠിക്കാനുള്ളൂ. ആ ശ്ലോകങ്ങൾ നമ്മൾ ഗ്രൂപ്പിൽ ഇട്ട് തരും. ആ 4 ശ്ലോകം അതിന്റെ വിവർത്തനവും പഠിക്കാനുണ്ട്.
അപ്പോ ഈ ഒരു പുസ്തകം നമ്മുടെ ഗൗഡീയ വൈഷ്ണവ പരമ്പരയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ്. ഇതില് മറ്റൊരു കാര്യം നമ്മുടെ ഈ മലയാളം ബുക്കില് പ്രീഫേസ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്. ഇത് ബുക്കിലില്ല കേട്ടോ. ഇംഗ്ലീഷ് ആരുടെയും കയ്യിലുണ്ടോ? ഇംഗ്ലീഷ് ഭക്തിരസാമൃത സിന്ധു. ഹരേ കൃഷ്ണ. പ്രജീഷ് പ്രഭുവിന്റെ കയ്യിലുണ്ടാവുമല്ലോ അല്ലേ? പ്രഭുവിന്റെ സുരേഷ് ബാബുവിന്റെ അടുത്ത് ഇല്ല മാതാജി. ഉണ്ടല്ലോ. ഇല്ല, ആ ഉണ്ട് അദ്ദേഹത്തിന്റെ മാതാജി, കയ്യിലില്ല. ഉണ്ട്, ഉണ്ട്. ആ ഹരേ കൃഷ്ണ മാതാജി. അതില് ആ പ്രിഫേസ് ഉണ്ട് പറഞ്ഞൊരു പേജ് ഉണ്ടല്ലോ അല്ലേ? ഉണ്ട് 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 മാതാജി. ഉണ്ട്. അത് പക്ഷേ മലയാളത്തിലില്ല. മലയാളത്തില് നമുക്ക് പ്രിഫേസ് ഇല്ല. നമുക്ക് ഇൻട്രൊഡക്ഷൻ അവതാരിക മുതലേ മലയാളത്തിലുള്ള കേട്ടോ. പക്ഷെ നമ്മൾ പ്രിഫേസിലെ കാര്യങ്ങൾ ഇപ്പം സ്റ്റഡി ഗ്രൂപ്പ് കാണുമല്ലോ. അപ്പൊ പ്രിഫേസ് ഒന്ന് നമുക്ക് വായിക്കേണ്ടത് അത് കുറച്ച് കൂടുതലുണ്ട്. ഞാൻ ക്ലാസ്സിൽ പറയാം പ്രിഫേസിൽ പറയുന്ന കാര്യം. വേറൊന്നുമില്ല. പ്രിഫേസിൽ പറയുന്ന ആമുഖം. പ്രിഫേസ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ നമ്മൾ ആമുഖമാണ്. ആമുഖത്തിൽ രൂപഗോസ്വാമി ആരാണ്, സനാതന ഗോസ്വാമി, രൂപഗോസ്വാമി എങ്ങനെയാണ് അദ്ദേഹം ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടി, ആ കാര്യങ്ങളും പിന്നെ ഇതിന്റെ തത്വം എന്തിനാണ് ചൈതന്യ നമ്മളേക്ക് ഈ നെക്ടർ ഓഫ് ഡിവോഷൻ നമുക്ക് ആർക്കൊക്കെ വേണ്ടിയാണ് ഈ എഴുതിയിരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊന്ന് ചുരുക്കി നമുക്ക് കാണാം. അപ്പൊ അത് ബുക്കിലില്ല കേട്ടോ, അതൊന്ന് ശ്രദ്ധിച്ചോളൂ. നമ്മുടെ ബുക്കില് ആമുഖമില്ല, പക്ഷെ ഇംഗ്ലീഷിലുണ്ട്. ഇപ്പം ഇംഗ്ലീഷ് ബുക്കില്ലെങ്കിൽ വേദാബേസിൽ പ്രിഫേസ് എന്ന് പറഞ്ഞെടുത്താൽ അതിലുണ്ടാവും, പ്രിഫേസിലുണ്ടാവും. അപ്പോൾ സ്റ്റഡി ക്ലാസ്സിൽ അതൊന്ന് ഡിസ്കസ് ചെയ്താൽ മതി. അതിൽ നിന്ന് കുറച്ച് ചോദ്യങ്ങളും ഉണ്ടാവും പ്രിഫേസിൽ. അതുകൊണ്ട് നമ്മൾ മലയാളം ബുക്കിൽ നോക്കുമ്പോൾ അത് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ ഭക്തിരസാമൃത സിന്ധു കുറച്ചുകൂടെ ആഴത്തിൽ നമുക്ക് ആ സാധനാ ഭക്തിയെ കുറിച്ച് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ ആ ഉപദേശങ്ങൾ കുറച്ചുകൂടെ ആഴത്തിൽ ഭയങ്കര ക്ലിയർ ആയിട്ട് ക്ലാരിറ്റിയോട് കൂടി എന്താണ് ഭക്തി, ഭക്തി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അപ്പൊ നമുക്കൊരു കൺഫ്യൂഷൻ വരാത്ത രീതിയിൽ അത്രയും ആഴത്തില് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന ഒരു ബുക്കാണ് ഭക്തി രസാമൃത സിന്ധു. സാധനാ ഭക്തി ചെയ്യുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലിയർ ആയിട്ട് പറയും. ഇപ്പൊ സാധാരണ നമ്മൾ ഭക്തി എന്ന് വിചാരിക്കുമ്പോൾ എന്താണ്, എന്നും ക്ഷേത്രത്തിൽ പോകുന്നു, ഭഗവാന്റെ മുമ്പിൽ നിന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുന്നു, അതൊക്കെ കാണുമ്പോൾ സാധാരണ ആൾക്കാർ എന്ത് വിചാരിക്കും, അപ്പൊ ഇവർക്കൊക്കെ എന്ത് ഭക്തിയാണ് എന്ന് തോന്നും. പക്ഷെ അതൊന്നും അല്ല ഭക്തി. ഭക്തി എന്താന്ന് ക്ലിയർ കട്ടായിട്ട് നമുക്ക് രൂപഗോസ്വാമി പറഞ്ഞു തന്നിട്ടുണ്ട്. ഭക്തി എന്ന വാക്കിന്റെ അർത്ഥം പ്രഭുപാദർ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? പ്രഭുപാദർ ഭക്തിനെ പറഞ്ഞിരിക്കുന്ന ഭക്തി എന്ന് മാത്രമല്ല, ഭക്തിയുത സേവനം. ഭക്തിയുത സേവനമാണ് അല്ലെ? ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനമാണ്. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാല് നമ്മളുടെ ഹൃദയത്തിൽ ഇപ്പം നമുക്ക് ഒരാളോട് സ്നേഹമുണ്ട്, എനിക്ക് അയാളെ ഭയങ്കര ഇഷ്ടമാണെന്ന് നമ്മൾ പറഞ്ഞാൽ മതിയോ? ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. ആ വ്യക്തിക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണം. അപ്പോഴാണ് അത് ശരിക്കുള്ള സ്നേഹമാകുന്നത്. അപ്പൊ ഭക്തിയുത സേവനമാണ് ഭക്തി. ആ ഭക്തിയുത സേവനം എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ശരിക്കുള്ള ഭക്തി എന്താണ് എന്നൊക്കെ നമ്മളുടെ മനസ്സിലുള്ളിൽ ആ വികാരത്തെ ബാഹ്യമായി സേവനം ചെയ്യുമ്പോഴാണ് ഭക്തിയാകുന്നത്. അല്ലാതെ ആ സ്നേഹം ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കാനുള്ളതല്ല. അത് ബാഹ്യമായിട്ടുള്ള ഒരു സേവനം കൂടെ ആവുമ്പോൾ ഭക്തിയുത സേവനമാകും അല്ലെ? അപ്പൊ അതാണ്. പിന്നെ നമ്മളുടെ രസം, ഭക്തി രസമാണ്. ഇപ്പൊ രസം എന്ന് പറയുമ്പോൾ എന്താണ്? നല്ല രുചി നമ്മൾ പറയല്ലേ, നല്ല ടേസ്റ്റ്. അപ്പൊ ആ രസം എന്ന് പറയുന്നത് ഭൗതികമായ രസമുണ്ട്, ഭക്തിയിലും രസമുണ്ട്. അപ്പൊ ഭക്തിയിലെ രസം ഏതാണ്, അതിലേറ്റവും ഉയർന്ന രസം എന്താണ്, ഇതെല്ലാം നമുക്ക് ഭക്തിരസാമൃത സിന്ധുവിലൂടെ നമുക്ക് പഠിക്കാം. ഭക്തിരസാമൃത സിന്ധുവിന്റെ 6 വ്യത്യസ്ത വിഭാഗങ്ങളാണ് ഭക്തിയുടെ അമൃത്. ഇതില് അഖില രസാമൃത മൂർത്തി എന്നാണ് കൃഷ്ണന്റെ സ്ഥാനം നമ്മൾ പറയുന്നത്. അഖില രസാമൃത മൂർത്തി. അഖില രസാമൃത മൂർത്തി എന്ന് പറഞ്ഞാൽ പല രസങ്ങളുടെയും മൂർത്തിയായിട്ടുള്ള വ്യക്തിയാണ് നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ അല്ലെ? അഖില രസാമൃത മൂർത്തി എന്ന് പറയുന്നത് കൃഷ്ണനെയാണ്, വിഷ്ണുവിനെ അല്ല, കൃഷ്ണനെയാണ്.
അതിൽ ഏത് കൃഷ്ണനായിരിക്കും? കൂടുതലും ഇതില് ഏത് കൃഷ്ണനാണ്? കൃഷ്ണൻ തന്നെ പല കൃഷ്ണൻ വരുന്നുണ്ട്. അതെങ്ങനെയാ പല കൃഷ്ണൻ വരിക? ദ്വാരകയില് കൃഷ്ണനുണ്ട്, മധുരയില് കൃഷ്ണനുണ്ട്, വൃന്ദാവനത്തിലെ കൃഷ്ണനുണ്ട്. അപ്പൊ ഈ ഭക്തിരസാമൃത സിന്ധുവില് പ്രധാനമായിട്ട് പറയുന്ന ഏത് കൃഷ്ണനാണ് ഉയർന്നതായിട്ടാ പറയുന്നത്? ഗോലോക വൃന്ദാവന വൃന്ദാവന വൃന്ദാവന. കൃഷ്ണനെയാണ് അല്ലെ? കാരണം വൃന്ദാവന കൃഷ്ണനിലാണ് ആ രസത്തിന്റെ അളവ് കുറച്ചുകൂടെ കൂടുതൽ വരുന്നത്. മറ്റേത് ഐശ്വര്യം മിക്സ് ചെയ്തതാണ് നമ്മളെ ദ്വാരക കൃഷ്ണൻ അല്ലെങ്കിൽ മധുര കൃഷ്ണൻ എന്ന് പറയുമ്പോൾ ഐശ്വര്യം ഉണ്ട്. പക്ഷെ വൃന്ദാവന കൃഷ്ണൻ എന്ന് പറഞ്ഞാല് ഐശ്വര്യമില്ലാതെ ആ ഗോപകുമാരനായിട്ട് വളരെ നിഷ്കളങ്കനായിട്ട് അമ്മയുടെ വടി കണ്ട് പേടിക്കുന്ന സുഹൃത്തുക്കളുമായിട്ട് കളിയാക്കുന്ന, മറ്റേതൊരു രാജാവാണല്ലേ, ആ രാജാവിന്റെ ഭാവമൊന്നും ഇല്ലാത്ത ആ കൃഷ്ണൻ, അതാണ് ഏറ്റവും ഉയർന്ന പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുന്നത്. മറ്റാരുമല്ല, അത് വൃന്ദാവന കൃഷ്ണനാണ്. ആ വൃന്ദാവന കൃഷ്ണന ആണ് ഉയർന്നത് എന്ന് കാണിക്കുന്നു. അതില് 5 രസത്തിൽ ഭഗവാൻ സേവ ചെയ്യുന്നുണ്ടല്ലേ? ഏതൊക്കെയാണ് 5 രസം ഭഗവാനെ സേവ ചെയ്യുന്ന 5 രസം? ശാന്തരസം, സാഖ്യരസം, ദാസ്യരസം, വാത്സല്യം, മാധുര്യം. മധുരം. ശാന്തരസം, ദാസ്യരസം, സാഖ്യരസം, വാത്സല്യം, മാധുര്യം. വാത്സല്യം, മാധുര്യം. അതിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ഏത് രസമാണ്? മാധുര്യരസം. മാധുര്യരസമാണ്. മാധുര്യരസത്തിൽ തന്നെ 2 രസം രണ്ടായിട്ട് പറയുന്നുണ്ട്. ഏതൊക്കെയാണ്? സ്വകീയവും പരകീയവും. അതില് പരകീയ രസം, മാധുര്യരസത്തില് പരകീയ രസമാണ് ഏറ്റവും ഉയർന്നത്. ഇതെല്ലാം നമ്മള് ഭക്തിരസാമൃത സിന്ധുവില് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ഏത് ഭാവത്തില് ഏറ്റവും ടോപ്പ് മോസ്റ്റ് എങ്ങനെയാണ്, ഈ 5 രസത്തിൽ നമ്മൾ ഭഗവാനെ എങ്ങനെ സേവ ചെയ്യും, ഇതെല്ലാം വളരെ വിശദമായിട്ട് ഒരു പഴുതും ഇല്ലാതെ, ഒരു സംശയവും ഇല്ലാത്ത രീതിയിൽ രൂപഗോസ്വാമി വിശദീകരിച്ചു തരുന്നു. അഖില രസാമൃത മൂർത്തി എന്ന നിലയിൽ കൃഷ്ണന്റെ സ്ഥാനം മനസ്സിലാക്കുക, അതാണ് ആത്യന്തിക ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് ഒരു കൺഫ്യൂഷൻ ഇല്ലാത്ത രീതിയിൽ നമ്മൾ എന്താണ് നമ്മുടെ ലക്ഷ്യമാക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അതാരാണ്? ഭഗവാൻ കൃഷ്ണൻ, പ്രത്യേകിച്ച് വൃന്ദാവന കൃഷ്ണൻ അല്ലെ. പിന്നെ അതില് ചില വ്യത്യാസം വരും, കാരണം എല്ലാവരുടെയും ഭാവം ഒരുപോലെ ആവണമെന്നില്ല. നമ്മള് ഹനുമാന്റെ അടുത്ത് വന്ന് കൃഷ്ണൻ വൃന്ദാവന കൃഷ്ണനെയാണ് ധ്യാനിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഹനുമാൻ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അല്ലെ? ഹനുമാൻ ആരാണ്? ആരെയാണ് തന്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? രാമന്റെ. ശ്രീരാമചന്ദ്രനെ. അപ്പൊ അത് ഓരോരുത്തരുടെ ആ ഭാവത്തിലുള്ള വ്യത്യാസത്തിൽ മാറാം. അപ്പൊ നമ്മള് ഗൗഡീയ വൈഷ്ണവരെ സംബന്ധിച്ച് ഏറ്റവും ടോപ്പ് മോസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വൃന്ദാവന കൃഷ്ണനാണ്. ശുദ്ധ ഭക്തി സേവനത്തിന്റെ നിർവചനം പറയുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലൊരു ശ്ലോകം ഉണ്ട്, അത് നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ അതിന്റെ 6 സവിശേഷതകൾ, ഇതൊക്കെ നമുക്ക് ഇനി വരുന്ന അധ്യായങ്ങളിൽ നമുക്ക് കാണുന്നതാണ്. പിന്നെ സാധനാഭക്തി, ഇന്ദ്രിയ നിയന്ത്രണങ്ങളുടെ അന്യാഭിലാഷിത ശൂന്യം വളർത്തുക, പിന്നെ ഭാവഭക്തി, പ്രേമഭക്തി, ഇങ്ങനെ 6 വ്യത്യസ്ത വിഭാഗങ്ങളാണ് നമ്മളിവിടെ ഈ പുസ്തകത്തിൽ കാണുന്നത്. പിന്നെ നമ്മൾ ഒരു കാര്യം കൂടെ പറയാം, നമ്മളുടെ ബുക്കില് നോക്കിക്കേ എത്ര ചാപ്റ്റേഴ്സ് ഉണ്ട് ഭക്തിരസാമൃത സിന്ധുവില്? അവതാരി ഉള്ളടക്കം നോക്കിക്കേ എത്ര എണ്ണം ഉണ്ട്? 51. നമുക്കത്രയും പഠിക്കണ്ട, നമുക്ക് ഭാഗം 1 മാത്രം പഠിച്ചാൽ മതി. ഭാഗം 1 19 അധ്യായങ്ങൾ മാത്രമേ പഠിക്കാനുള്ളൂ. അതാണ് നമ്മുടെ ഭക്തിശാസ്ത്രയില് ശരിക്കും ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ ഗൗഡിയ ഗൗഡിയ മഠത്തിൽ ഇങ്ങനെ ഭക്തിശാസ്ത്രി വെച്ചപ്പോ പറഞ്ഞിട്ടുള്ളത് ഈ 6, കാരണം ഇതാണ് പ്രാക്ടിക്കലായിട്ട് നമുക്ക് സാധനാഭക്തി ചെയ്യുന്ന ഭക്തർക്ക് പ്രധാനപ്പെട്ടതാണ് ഈ ഭാഗം 1. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ ഭാഗം 1 19 അധ്യായങ്ങൾ മാത്രം പഠിച്ചാൽ മതി. ഓക്കെ. പിന്നെ നമുക്ക് രൂപഗോസ്വാമിയുടെ സ്ഥാനം അല്ലെ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആരാണ് രൂപഗോസ്വാമി? അപ്പൊ രൂപഗോസ്വാമി, അദ്ദേഹത്തിന്റെ ആ ചരിത്രം എന്താണ്? രൂപഗോസ്വാമി, ഗൗഡീയ വൈഷ്ണവർക്ക് ശ്രീല രൂപഗോസ്വാമിയുടെ പ്രാധാന്യം. ഭക്തിരസാമൃത സിന്ധു എന്ന പദം മനസ്സിലാക്കുക, ലൗകിക രസം, ആത്മീയ രസം, ഇത് നമ്മൾ പറയാം. ആദ്യം നമ്മൾ രൂപഗോസ്വാമി ആരാണെന്നുള്ളത് അറിയണം അല്ലേ? പറഞ്ഞോളൂ, രൂപഗോസ്വാമിയുടെ ഹിസ്റ്ററി.
രൂപമഞ്ജരിയായിരുന്നു അദ്ദേഹം. അതെ. പിന്നീട് രൂപഗോസ്വാമി ഇടയ്ക്ക് മിനിസ്റ്റേഴ്സ് ആയിരുന്നു. മിനിസ്റ്റേഴ്സ് ആരുടെ കീഴിലായിരുന്നു? ആരുടെ? ഹുസൈൻ ഷാ. നവാബ് ഹുസൈൻ ഷായുടെ അല്ലെ. അപ്പൊ നവാബ് ഹുസൈൻ ഷായുടെ ഇതൊക്കെ പ്രിഫേസിൽ വരുന്നതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമ്മുടെ പ്രിഫേസ് വേദാബേസിലെ ഒന്ന് ഷെയർ ചെയ്യാം. മലയാളം ട്രാൻസ്ലേറ്റ് ചെയ്താൽ എങ്ങനെ വരുമെന്ന് അറിഞ്ഞൂടാ. ചിലപ്പം എന്നാലും ഞാൻ ഒന്ന് നോക്കട്ടെ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ. രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും തമ്മിലുള്ള ബന്ധം എന്താ? സഹോദരങ്ങളാണ്. ഒരാളുണ്ട്, 3 പേരുണ്ടായിരുന്നു അവര് അല്ലേ? അനുപമ. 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 ഇപ്പൊ നമ്മുടെ ഈ 6 ഗോസ്വാമികളിൽ ഒരാളും ബന്ധം വരും. അതാരാണ്? ജീവഗോസ്വാമി. ജീവഗോസ്വാമി ആരാണ്? ജീവഗോസ്വാമി സഹോദരന്റെ പുത്രൻ. അനുപമ അനുപമന്റെ മകനാണ് അല്ലേ? അതെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മളെ പ്രിഫേസ് വരുന്നത്. ഞാൻ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം എങ്ങനെ വരുമെന്ന് അറിയില്ല. ഇത് നമ്മുടെ ബുക്കിലില്ല. അപ്പൊ ഇതിൽ പറയുന്നുണ്ട് ശ്രീല രൂപഗോസ്വാമി പ്രഭുപാദ സംസ്കൃതത്തിൽ എഴുതിയ ഭക്തിരസാമൃത സിന്ധുവിനെ കുറിച്ചുള്ള ഒരു സംഗ്രഹ പഠനമാണ് നെക്ടർ ഓഫ് ഡിവോഷൻ. അതാണ് ഭക്തിയുടെ അമൃതം എന്ന് എഴുതിയേക്കുന്നത്, നെക്ടർ ഓഫ് ഡിവോഷൻ. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ നേരിട്ടുള്ള ശിഷ്യന്മാരായ 6 ഗോസ്വാമികളിൽ പ്രധാനിയാണ് രൂപഗോസ്വാമി അല്ലെ. അപ്പം രൂപഗോസ്വാമി ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത് ഇവർ 2 സ്ഥലങ്ങളിൽ കണ്ടുമുട്ടുന്നുണ്ട്. കാരണം ഇവര് നവാബ് ഹുസൈൻ ഷായുടെ കീഴിലായിരുന്നപ്പോ രാമകേളിയിൽ വെച്ച് ചൈതന്യ മഹാപ്രഭുവിനെ രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും കണ്ടുമുട്ടുന്നുണ്ട്. പിന്നീട് രണ്ടാമത് കണ്ടുമുട്ടുന്നത് ദശാശ്വമേധ ഘട്ടിൽ വെച്ചിട്ടാണ്. അതാണ് ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിനെ ആദ്യമായി കണ്ടുമുട്ടുമ്പോൾ ശ്രീരൂപ ഗോസ്വാമി പ്രഭുപാദ ബംഗാളിലെ മുഹമ്മദൻ സർക്കാരിന്റെ മന്ത്രിയായിരുന്നു അല്ലെ. അപ്പൊ എന്താണ് ഇവര് ശരിക്കും ഒരു വലിയ ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചതാണ് രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമി. ഈ പേര് രൂപഗോസ്വാമി സനാതന ഗോസ്വാമി എന്നുള്ള പേര് കൊടുത്തത് ചൈതന്യ മഹാപ്രഭു കൊടുത്ത പേരാണ്. അപ്പൊ ഇവർ രണ്ടുപേരും നവാബ് ഹുസൈൻ ഷായുടെ മിനിസ്ട്രിയിലോട്ട് കയറാനുള്ള കാരണം എന്തായിരുന്നു? കാരണം അന്നത്തെ കാലത്ത് ബ്രാഹ്മണരായിട്ടുള്ളവര് ഒരു മുസ്ലിം ഭരണാധികാരിയുടെ കീഴിൽ പോകുക എന്ന് പറഞ്ഞാൽ അന്ന് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അതിൽ നിന്ന് അവരുടെ ആ കുലത്തിൽ നിന്ന് ആ ബ്രാഹ്മണര് പിണ്ടം വെക്കുക എന്ന് പറയില്ലേ, അവരെ അതിൽ നിന്ന് ഒഴിവാക്കും. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇവര് പോയത്? പറഞ്ഞോളൂ ഹരേ കൃഷ്ണ. ശരിക്കും ഈ രൂപഗോസ്വാമി സനാതന ഗോസ്വാമി ഇവര് ഭയങ്കര ബ്രില്യൻ്റ് ആയിരുന്നു, ഭയങ്കര ബുദ്ധിമാന്മാരായിരുന്നു. അവർക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളില്ല. അപ്പൊ അവരുടെ ആ പാണ്ഡിത്യം കണ്ട് പല ഭാഷകൾ അറിയാം. പല ഭാഷകൾ എന്ന് പറഞ്ഞാല് അറബ് അറിയാം, പേർഷ്യൻ അറിയാം, അങ്ങനെ നമ്മുടെ അവരുടെ ഗ്രന്ഥങ്ങൾ അറിയാം. അപ്പൊ അത്രയും പാണ്ഡിത്യമുള്ള ഒരു വ്യക്തിയെ നമ്മളുടെ മിനിസ്ട്രിയിൽ വന്നാൽ നല്ലതാണെന്ന് നവാബ് ഹുസൈൻ ഷായ്ക്ക് മനസ്സിലായി. അങ്ങനെ ഇവരുടെ അടുത്ത് ആദ്യം റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഇവർ സമ്മതിച്ചില്ല അല്ലെ. മുസ്ലിം ഭരണാധികാരിയുടെ കൂടെ ജോലി ചെയ്യാന്നുള്ളത് സാധിക്കില്ല. അപ്പോ നവാബ് ഹുസൈൻ ഷാ ഇവരടുത്ത് പറയും, നിങ്ങൾ ഇതിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ അവർ വിചാരിച്ചോ ഞങ്ങളെ കൊല്ലുമായിരിക്കും, ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ്. പക്ഷെ അല്ല, ഈ വൈഷ്ണവ കുലത്തെ തന്നെ ഇല്ലാതാക്കും. ആരെയും ആ ഒരു സമ്പ്രദായമേ ഇല്ലാതാക്കുന്ന രീതിയിൽ എല്ലാ ഹിന്ദുക്കൾക്കും അത് ബാധിക്കും എന്ന് കണ്ടതുകൊണ്ട് എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മളുടെ ഈ 2 പേരും ഇവിടേക്ക് നവാബ് ഹുസൈൻ ഷായുടെ മന്ത്രിമാരായിട്ട് ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. അപ്പൊ ഇതില് ഏറ്റെടുത്തപ്പോ എന്താണ് ഇവരുടെ പേര് മാറും അല്ലെ. ദാബിർ ഖാസും സാഖിർ മാലിക്കും. സനാതന ഗോസ്വാമിയാണ് സാഖിർ മാലിക്.
ദാബിർ ഖാസ് എന്ന് പറയുന്നത് രൂപ ഗോസ്വാമി. പക്ഷേ നവാബ് ഹുസൈൻ ഷാ ഇവർക്ക് ഒരുപാട് സ്വാതന്ത്ര്യം കൊടുത്തിരുന്നു. അവർക്ക് അവരുടെ ഇഷ്ടമുള്ള രീതിയിലൊക്കെ പൂജകൾ ചെയ്യാനൊക്കെ അനുവദിച്ചു. അപ്പം എന്താണ് ചെയ്തത്? ഇവരെ അവിടെ എല്ലാം ഒരു വൃന്ദാവനമാക്കി. പുറമേ കാണുമ്പോൾ മിനിസ്റ്റേഴ്സ് ആണെങ്കിലും ഉള്ളിൽ അവര് വൃന്ദാവനത്തിലെ വസിക്കുന്ന ആ ഭാവത്തിലാണ് അവിടെ കഴിച്ചുകൂട്ടിയത്. അങ്ങനെയാണ് രാമകേളി എന്ന സ്ഥലത്ത് വെച്ച് രണ്ടുപേർക്കും ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടാൻ അവസരം കിട്ടിയതും. പിന്നീട് നമ്മുടെ രൂപ ഗോസ്വാമി എന്ത് ചെയ്തു? നേരത്തെ റിട്ടയർ ചെയ്തു അല്ലേ? കാരണം ഇവര് മുസ്ലിം ആയിട്ട് മാറുമ്പോ ഇവർക്ക് ഈ പേരൊക്കെ കൊടുത്തത് നവാബ് ഹുസൈൻ ഷായാണ്. ഈ ഒരു ദാബിർ ഖാസും സാക്കിർ മാലിക് എന്നൊക്കെ പേര് കൊടുത്തു. അപ്പൊ അന്ന് ബ്രാഹ്മണ സമൂഹത്തിൽ നിന്ന് നിരസിക്കപ്പെട്ടു. എന്നാലും അവിടെ നിന്നിരുന്നെങ്കിലും ഈ രണ്ട് ഉന്നത വ്യക്തികളുടെയും തന്റെ ശിഷ്യരായി സ്വീകരിച്ച ബ്രാഹ്മണ സംസ്കാരത്തിന്റെ ഏറ്റവും ഉയർന്ന സ്ഥാനമായ ഗോസ്വാമികളുടെ സ്ഥാനത്തേക്ക് ഉയർത്തിയത് ചൈതന്യ മഹാപ്രഭുവാണ്. അപ്പൊ മുസ്ലിമായിട്ട് കൺവേർഷൻ ഒന്നും ചെയ്തില്ല, ജസ്റ്റ് പേര് ഹുസൈൻ ഷാ കൊടുത്തതേ ഉള്ളൂ. പക്ഷെ അന്ന് അത്രയും സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഇവരെ ആ ബ്രാഹ്മണ സമൂഹത്തിൽ നിന്ന് ഉപേക്ഷിച്ചു. പക്ഷെ ചൈതന്യ മഹാപ്രഭു ഈ രണ്ടുപേരെ ഗോസ്വാമി ആയിട്ട് ഉയർത്തി അല്ലേ? അപ്പൊ ഗോസ്വാമി ആയിട്ട് ഉയർത്താനായിട്ട് ആദ്യം എങ്ങനെയായിരുന്നു? രാമകേളിയിൽ വെച്ച് കണ്ടു. അതിനുശേഷം രൂപ ഗോസ്വാമി ആദ്യമേ വോളണ്ടറി റിട്ടയർമെന്റ് എടുക്കും. നേരത്തെ റിട്ടയർ ചെയ്യും. റിട്ടയർ ആവുമ്പോൾ സാധാരണ നേരത്തെ റിട്ടയർ ആകുമ്പോ എന്താണ്? കുറെ പൈസ കൊടുക്കും അല്ലേ? ഇപ്പൊ രൂപ ഗോസ്വാമിക്ക് എന്താ കൊടുത്തേ? എത്ര കൊടുത്തു പൈസ? സ്വർണ്ണ നാണയങ്ങൾ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിനാണ് കൊടുത്തത്. ഒരു വലിയ ബോട്ട് നിറയെ വെക്കാൻ പറ്റുന്ന അത്രയും സ്വർണ്ണ നാണയമാണ് കൊടുത്തത്. അപ്പൊ രൂപ ഗോസ്വാമി ഈ കിട്ടിയ പൈസ എങ്ങനെയാണ് ഉപയോഗിച്ചത്? അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഉപയോഗിച്ചത് അത് എല്ലാ ഭക്തന്മാർക്കും ഒരു പാഠമാക്കേണ്ടതാണെന്ന് പറയുന്നുണ്ട്. 50% ഭഗവാനും ഭക്തന്മാർക്കും ബ്രാഹ്മണർക്കും ഉപയോഗിച്ചു. 25% തന്റെ ബന്ധുക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചു. ബാക്കി 25% എന്തെങ്കിലും എമർജൻസി വരുമ്പോൾ അത്യാവശ്യ ഘട്ടങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി മാറ്റിവെച്ചു. ഇങ്ങനെയാണ് അദ്ദേഹം തനിക്ക് കിട്ടിയ പണമെല്ലാം ഡിവൈഡ് ചെയ്ത് വെച്ചത്. 50, 25, 25. 50% ബ്രാഹ്മണർക്ക്, ഭക്തന്മാർക്ക്, ഭഗവത് സേവനത്തിന് വേണ്ടിയും 25 ബന്ധുക്കൾക്കും, ബാക്കി 25 എമർജൻസി വരുമ്പോൾ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങൾക്ക് വേണ്ടി, പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചു. അപ്പൊ രൂപ ഗോസ്വാമി ആദ്യമേ റിട്ടയർ ചെയ്തു. സനാതന ഗോസ്വാമിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. സനാതന ഗോസ്വാമി അങ്ങനെ നമ്മളെ സാക്കിർ മാലിക്കും നവാബ് ഹുസൈൻ ഷായോട് ചോദിച്ചു, എനിക്കും റിട്ടയർ ചെയ്യണം. അപ്പൊ അദ്ദേഹത്തിന് ദേഷ്യം വന്നു. നിങ്ങൾ എല്ലാവരും പോയാൽ എങ്ങനെയാണ് ഭരണം നടക്കുക? അതുകൊണ്ട് സമ്മതിച്ചില്ല. അപ്പൊ സനാതന ഗോസ്വാമി സാക്കിർ മാലിക് ആയിരുന്നല്ലോ, അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം സിക്ക് ലീവ് എടുത്തു. സിക്ക് ലീവ് എടുത്തിട്ട് അദ്ദേഹം വീട്ടിൽ പോയിരുന്ന് എന്ത് ചെയ്യായിരുന്നു? അവിടെ ഭാഗവതം പാരായണം നടക്കുകയാണ്. അദ്ദേഹം സിക്ക് ലീവ് എടുത്ത് വീട്ടിൽ ഇരുന്ന് എല്ലാ ഭക്തന്മാരുമായിട്ടിരുന്ന് ഭാഗവതത്തിന്റെ ആ രസം ആസ്വദിച്ച് ഭാഗവത സേവ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുറെ നാളായിട്ടും ആളെ കാണാഞ്ഞിട്ട് ഒരാളെ പറഞ്ഞയക്കും, അവിടെ ഉണ്ടോ, എന്താണ് ഇത് സംഭവിക്കുന്നത്? അവിടെ ചെല്ലുമ്പോ ഇവര് കാണുന്നത് എന്താണ്? നമ്മുടെ സനാതന ഗോസ്വാമി അവിടെ ഇരുന്ന് പനിയാണ്, സിക്ക് ലീവ് എടുത്ത് അവിടെ പോയിരുന്ന് ഭാഗവതം നടുക്ക് ഇരുന്ന് എല്ലാ ഭക്തന്മാരും ചുറ്റിരുന്ന് അവരെല്ലാം ഭാഗവതം കേട്ട് അദ്ദേഹം മറ്റുള്ളവർക്ക് പ്രീച്ച് ചെയ്യുന്നു. അപ്പൊ നവാബ് ഹുസൈൻ ഷായ്ക്ക് ദേഷ്യം വന്ന് ജയിലിലാക്കും. പിന്നീട് നമ്മുടെ രൂപ ഗോസ്വാമി മാറ്റിവെച്ച, എമർജൻസിക്ക് വേണ്ടി മാറ്റിവെച്ച ആ പൈസ ഉപയോഗിച്ചാണ് സാക്കിർ മാലിക്കായ നമ്മളെ സനാതന ഗോസ്വാമിയും അവിടെ നിന്ന് രക്ഷപ്പെടുന്നത്. ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നെ രണ്ടുപേരും ചൈതന്യ മഹാപ്രഭുവിനെ കാണുകയാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭുവിനെ കാണുന്നത് എവിടെയാണ്? ആ സ്ഥലം എവിടെയാണ്? പ്രയാഗ്രാജില് ദശാശ്വമേധ ഘട്ട്. ഇതെല്ലാം നമ്മളെ പ്രിഫേസിൽ വരുന്നതാണ് കേട്ടോ. ദശാശ്വമേധ ഘട്ടിലാണ് ഇവിടെയുണ്ട്. രൂപ ഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിനെ ഇതിൽ ആദ്യമായി കണ്ടുമുട്ടിയെന്നാണ് പറയുന്നത്. പക്ഷെ ആദ്യമായി കണ്ടുമുട്ടിയത് പ്രയാഗ്രാജ് വെച്ചല്ല. എവിടെ വെച്ചാണ്?
ആദ്യം ഇവർ കാണുന്ന എവിടെയാണ്? രാമകേളിയിലാണ് ആദ്യമായി കാണുന്നത്. ഇതിൽ ആദ്യമായി എന്നാണ് കൊടുത്തിരിക്കുന്നത്, പക്ഷെ ഇതല്ല കേട്ടോ. ആദ്യമായി കാണുന്നതല്ല, രണ്ടാമത് കാണുന്നതാണ് പ്രയാഗ്രാജില്, അതായത് ഇന്ത്യയിലെ അലഹബാദിൽ പ്രയാഗ്രാജില് ദശാശ്വമേധ ഘട്ടില്. അവിടെ പോയിട്ടുണ്ടോ ആരേലും? പ്രയാഗ്രാജ് ദശാശ്വമേധ പ്രയാഗ്രാജിൽ പോകുമ്പോ നമുക്ക് അവിടെ കാണാൻ പറ്റും. പോയിട്ടുണ്ട്. രാജേശ്വരി മാതാജി പോയിട്ടുണ്ട് പോയിട്ടുണ്ട്. മാതാജി. പോയിട്ടുണ്ട്. ഓക്കേ. കുംഭമേള നടന്ന സ്ഥലം. അവിടെ ദശാശ്വമേധ ഘട്ട് സെപ്പറേറ്റ് ആ ഒരു സ്നാനഘട്ടം ഉണ്ടല്ലേ. അപ്പൊ അവിടെ 10 ദിവസം അദ്ദേഹത്തിന് തുടർച്ചയായി ഉപദേശം നൽകി. അപ്പൊ രൂപഗോസ്വാമിക്ക് കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രത്തെക്കുറിച്ച് പ്രത്യേകം ഉപദേശം നൽകി. രൂപഗോസ്വാമി ഭഗവാൻ ചൈതന്യൻ നൽകിയ ഈ ഉപദേശങ്ങൾ നമ്മുടെ പുസ്തകമായിട്ടുള്ള ഭക്തിരസാമൃത സിന്ധു ഇതിലാണ്. അപ്പൊ ടീച്ചിങ്സ് ഓഫ് ചൈതന്യ അതിലുണ്ട്. അതിനെ ഒന്ന് വിപുലീകരിച്ചതാണ് നമ്മുടെ ഭക്തിരസാമൃത സിന്ധു. അപ്പൊ എവിടെയാണ് ചൈതന്യ മഹാപ്രഭു ഉപദേശം കൊടുത്തത്? ദശാശ്വമേധ ഘട്ടില്, അലഹബാദില്, അതായത് പ്രയാഗ്രാജില് ദശാശ്വമേധ ഘട്ടിലാണ് 10 ദിവസമാണ് അദ്ദേഹം ഉപദേശം കൊടുത്തത്. പിന്നെ നമ്മുടെ ഗോസ്വാമിമാർക്ക് എന്തുപദേശമാണ്, എന്താണ് കൊടുത്ത നിർദ്ദേശം? എന്താണ് ഗോസ്വാമിമാരുടെ അടുത്ത് പ്രത്യേകം ചെയ്യാൻ പറഞ്ഞു ചൈതന്യ മഹാപ്രഭു? എന്തൊക്കെയാണെന്നറിയോ? 6 ഗോസ്വാമിമാർക്കും നൽകിയ ഉപദേശങ്ങൾ, 4 ഉപദേശം കൊടുത്തു. ഒന്ന് വൃന്ദാവനം കണ്ടുപിടിക്കാനല്ലേ മതം? ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പറഞ്ഞു. പിന്നെ ഇതിന്റെ ഗ്രന്ഥങ്ങൾ രചിക്കാൻ പറഞ്ഞു അല്ലെ. പുസ്തകങ്ങൾ എഴുതാൻ പറഞ്ഞു. ഭക്തി സേവനത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ട് പുസ്തകങ്ങൾ രചിക്കാൻ പറഞ്ഞു. പിന്നെ ഈ സ്ഥലം കണ്ടുപിടിച്ചെടുത്ത് ക്ഷേത്രം നിർമ്മിക്കാനും ലീലകൾ നടന്ന സ്ഥലങ്ങളില് ക്ഷേത്രം നിർമ്മിക്കാൻ പറഞ്ഞു. പിന്നെ 4ാമത് സ്വയം മാതൃക കാണിക്കുക, അതായത് അവരുടെ ജീവിതത്തിലും ഭക്തി എന്താണെന്ന് സ്വയം മാതൃക കാണിച്ചുകൊണ്ട് ഭക്തർ എങ്ങനെ ജീവിക്കണം എന്ന് കാണിക്കുന്ന പുസ്തകങ്ങളും എഴുതാനായിട്ട് പറയുന്നു. അപ്പൊ ഇങ്ങനെ ചൈതന്യ മഹാപ്രഭു കൊടുത്ത ആ നിർദ്ദേശം കൊണ്ടാണ് നമ്മളിപ്പം വൃന്ദാവനത്തിൽ പോകുമ്പോൾ ഈ കാണുന്നതൊക്കെ അതുകൊണ്ടാണ് അല്ലേ. ശരിക്കും ചൈതന്യ മഹാപ്രഭു ആദ്യം കാണുമ്പോൾ അവിടെ ഒന്നുമില്ല, എല്ലാം ഈ മുഗൾ ഭരണം കാരണം എല്ലാം നശിപ്പിച്ചിരുന്നു. പിന്നെ ഈ ഗോസ്വാമിമാരുടെ കാരുണ്യം കൊണ്ടാണ് നമ്മളിപ്പോ പോകുന്ന ഈ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് തന്നെ. അപ്പൊ ഈ 6 ഗോസ്വാമികളില് പ്രധാനിയാണ് രൂപഗോസ്വാമി അല്ലെ. രൂപഗോസ്വാമിയെ നമ്മളെ എല്ലാരെയും വിളിക്കുന്ന ഒരു പേരുണ്ട്. നമ്മൾ ഈ ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായം ഫോളോ ചെയ്യുന്നവരെ രൂപാനുഗാസ് എന്ന് പറയും അല്ലെ. എന്താണ് രൂപാനുഗാസ് എന്ന് പറഞ്ഞാൽ? രൂപഗോസ്വാമിയുടെ അനുഗമിക്കുന്നത് കൊണ്ട് അല്ലെ, ആ നിർദ്ദേശങ്ങളെ പാലിക്കുന്നത് കൊണ്ട്. അതാണ് രൂപാനുഗാസ് എന്നാണ് നമ്മളെ പറയുന്നത്. ഈ ഗോസ്വാമിമാരിൽ പ്രധാനിയാണ് രൂപഗോസ്വാമി. അതെന്താണ് രൂപഗോസ്വാമി പ്രധാനിയാകുന്നത്? ശരിക്കും മൂത്തത് സനാതന ഗോസ്വാമിയാണ്, ഇളയതാണ് രൂപഗോസ്വാമി. അപ്പൊ പ്രധാനി എന്ന് പറയുമ്പോൾ മൂത്തത് സനാതന ഗോസ്വാമി അല്ലേ വരണ്ടേ? അതെന്തുകൊണ്ടാണ്? നമ്മളൊരു ശ്ലോകം ഒരു ശ്ലോകം നമ്മൾ ഇടയ്ക്ക് പറയാറുള്ള ശ്ലോകത്തിലുണ്ട്. ശ്രീരൂപം സാഗ്രജാലം അല്ല, അത് കഴിഞ്ഞിട്ട് ശ്രീ ചൈതന്യ അതെ ശ്രീ ചൈതന്യ മനോഭീഷ്ട സ്ഥാപിത ഭൂതലേ സ്വയം രൂപാഗത. ശ്രീ ചൈതന്യ മനോഭീഷ്ടം, ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സിൽ എന്താന്നുള്ളത് അറിയാൻ സാധിക്കുന്നത് രൂപഗോസ്വാമിക്കാണ്. അദ്ദേഹം ഒന്നും പറയണ്ട, ചൈതന്യ മഹാപ്രഭു ഒന്നും പറയണ്ട, മനസ്സിലുള്ളത് അത്രയും അറിയാനുള്ള. അപ്പൊ രൂപഗോസ്വാമി എന്ന് പറയുന്നത് മറ്റാരും അല്ല, രൂപമഞ്ജരിയാണ് അല്ലെ. രൂപമഞ്ജരി എന്ന് പറയുന്നത് നമ്മുടെ രാധാറാണിയുടെ അഷ്ടസഖിമാരുണ്ട്. അതിൽ അഷ്ടസഖിമാര് രാധാറാണിയെ സേവ ചെയ്യുന്നു. ഇനി ഈ ഓരോ അഷ്ടസഖിമാർക്കും അവരെ സെർവ് ചെയ്യുന്നതാണ് മഞ്ജരിമാര്. അതില് ലളിതാ സഖിയുടെ 6 മഞ്ജരിമാരുണ്ട് അല്ലെ, 8 മഞ്ജരിമാരുണ്ട്. അതിൽ പ്രധാനിയാണ് നമ്മുടെ രൂപമഞ്ജരി. ആ രൂപമഞ്ജരിയാണ് രൂപഗോസ്വാമി ആയിട്ട് വന്നത് അല്ലെ.
ഈ 8 മഞ്ചരിമാരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ആരൊക്കെയാന്നറിയോ? 6 ഗോസ്വാമിമാര്, 6 മഞ്ചരിമാര്, പിന്നെ 2 മഞ്ചരിമാര് ആരൊക്കെയാ? ഏത് ഗോസ്വാമി? കവിദാസ് കൃഷ്ണരാജ് കവിരാജ് ഗോസ്വാമി, കൃഷ്ണരാജ് പിന്നെ ലോകനാഥ് സ്വരൂപ് സ്വാമി, ലോകനാഥ് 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 എന്ന് പറയുന്നത് നരോത്തം ദാസ് ഠാക്കൂറിന്റെ ഗുരുവായിട്ടുള്ള ലോകനാഥ് മഹാരാജാണ്, ലോകനാഥ് ഗോസ്വാമിയാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ആ 8 മഞ്ചരിമാര്. അപ്പൊ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും മഞ്ചരിമാരും ഇവിടെ ഗോസ്വാമിമാരായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ പ്രധാനിയായിട്ടുള്ളത് ആരാണ്? രൂപ മഞ്ചരി, അതാണ് രൂപ ഗോസ്വാമി. നമ്മളെല്ലാരും രൂപാനുഗാസാണ്. രൂപ ഗോസ്വാമിയുടെ കാൽപാദങ്ങളെ അനുഗമിക്കുന്നവരാണ്. അതുകൊണ്ടാണ് രൂപാനുഗാസ് എന്ന് അറിയപ്പെടുന്നത്. പിന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ വേദഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള ആഴമായ അറിവും വിവിധ വേദ സാഹിത്യങ്ങളിൽ നിന്നുള്ള ആധികാരിക പരാമർശം ഉപയോഗിച്ച് ഉപദേശങ്ങളെ വിശദമായി വിശദീകരിച്ചതാണ്. ഇപ്പൊ ശ്രീനിവാസാചാര്യനാണ് നമ്മുടെ ഗോസ്വാമി അഷ്ടകം പറഞ്ഞതല്ലേ. അപ്പൊ അതിനകത്ത് നമ്മൾ പൊതുവെ രൂപാനുകൾ അല്ലെങ്കിൽ ശ്രീ രൂപ ഗോസ്വാമി പ്രഭുപാദരുടെ കാൽപ്പാടുകൾ പിന്തുടരുന്നവർ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മളുടെ മാർഗനിർദ്ദേശത്തിനായി മാത്രമാണ് ശ്രീല രൂപ ഗോസ്വാമി തന്റെ ഭക്തിരസാമൃത സിന്ധു എന്ന പുസ്തകം തയ്യാറാക്കിയത്. അതിപ്പോൾ നെക്ടർ ഓഫ് ഡിവോഷൻ എന്ന രൂപത്തിൽ പറയുന്നു. ഇനി ഭക്തി എന്ന് പറഞ്ഞാൽ, അതാണ് ഇവിടെ പറയുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ? ഭക്തി സേവനമാണ് അല്ലെ? അത് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇപ്പൊ ഭക്തി, ശ്രീല പ്രഭുപാദ ഡിവോഷണൽ സർവീസ് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഭഗവാനോടുള്ള സ്നേഹം, ആ സേവനം എന്ന് പറയുന്നത് ആന്തരികമായിട്ടുള്ള വികാരത്തെ ബാഹ്യമായ സേവനം ചെയ്യുന്നത്. ഇത് രണ്ടുകൂടെ ചേരുമ്പോഴാണ് അത് ഭക്തി എന്ന് പറയുന്നത്. പിന്നെ രസം, ഞാൻ ഈ പറയുന്നതൊക്കെ ഒന്ന് നോട്ട് ചെയ്യണം കേട്ടോ. ചിലപ്പോൾ ഇതൊക്കെ നമ്മളുടെ ഇതിനകത്ത് വരും, ക്വസ്റ്റ്യൻസിലൊക്കെ വരുന്നതാണ്, ഈ പ്രിഫേസിലുള്ള ക്വസ്റ്റ്യൻസിൽ വരുന്നതാണ്. ഇവിടെ ഭോഗത്യാഗം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം രസം എന്ന് പറയുമ്പോൾ 2 രസമുണ്ട്. ഒന്ന് ഭൗതിക രസമുണ്ട്, ഭക്തിയിലും രസമുണ്ട്. ഭൗതിക രസം എന്ന് പറയുമ്പോൾ നമുക്കിപ്പം ഭൗതികമായിട്ടുള്ള പല വസ്തുക്കളോടും ഒരു ഇഷ്ടം കാണും, അതിലൊരു ടേസ്റ്റ് കാണും. ഇപ്പൊ കുറെ സമ്പത്തിനോട്, അപ്പൊ അതിൽ നിന്ന് സുഖം ലഭിക്കുന്നു, അപ്പൊ അതൊരു രസം, അതിലൊരു രുചി നമുക്ക് വരുന്നു. പിന്നെ ഭൗതിക ബന്ധങ്ങൾ, അമ്മയും മക്കളും ഭാര്യ ഭർത്താക്കന്മാര്, അങ്ങനെ പല ബന്ധത്തിലും, ഭൗതികമായിട്ടുള്ള ബന്ധത്തിലും രസമുണ്ട്. പക്ഷെ ഈ ഭൗതിക രസത്തിന്റെ പ്രശ്നം എന്താണ്? ഭൗതികമായിട്ടുള്ള രസം എന്ന് പറഞ്ഞാൽ താൽക്കാലികമാണല്ലേ? എന്താ മാതാജി? അധിക നേരം നീണ്ടു നിൽക്കില്ല. അധിക നേരം നീണ്ടു നിൽക്കില്ല. നമ്മളെല്ലാം ഇത് ത്യജിക്കണം. നാളെ നമ്മൾ തന്നെ ഈ ശരീരം വിട്ടുപോകും. ഈ ബന്ധങ്ങളൊന്നും ശാശ്വതമല്ല. എന്നാൽ ഭക്തിയിലെ രസം എന്ന് പറഞ്ഞാൽ അതൊരു ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധമാണ്. അതാണ് നമ്മളുടെ ശാശ്വതമായിട്ടുള്ള ബന്ധം. ആ രസം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്തതാണ്. അപ്പോ ഇവിടെ സന്തോഷത്തിന്റെ 2 ഘട്ടമുണ്ട്. അതാണ് ഇവിടെ പറയുന്ന ഭോഗത്യാഗം എന്ന് വിളിക്കുന്നു. ഭോഗം എന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്യുക, നമ്മൾ ആസ്വദിക്കുക. ത്യാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ തിരസ്കരിക്കുക. നമ്മളിപ്പോ ഈ ചൂയിങ്കം കഴിക്കാറില്ലേ? പണ്ട് ഈ ബബിൾഗം ഒക്കെ കഴിക്കുമ്പോൾ എങ്ങനെയാണ്? ആദ്യം ഒരു രുചിയൊക്കെ നമുക്ക് വരും. കുറെ കഴിഞ്ഞാൽ ചവച്ച് കഴിയുമ്പോൾ എന്താ? അതിന്റെ രുചിയൊക്കെ പോവും. പിന്നെ നമുക്കത് അതിന്റെ ടേസ്റ്റ് ഒന്നും വരില്ല. അപ്പൊ ആദ്യം നമ്മൾ എൻജോയ് ചെയ്തു, പിന്നെ നമുക്കത് താല്പര്യമില്ല, നമ്മളത് കളയും. അതാണ് ഈ ഭൗതികമായിട്ടുള്ള സന്തോഷത്തിന്റെ 2 ഘട്ടം. ഭൗതിക സന്തോഷം എന്ന് പറഞ്ഞാൽ കുറച്ചു നേരം നമുക്ക് ആ ഒരു ആസ്വാദനം കാണും, പിന്നെ നമ്മൾ അതിനെ തിരസ്കരിക്കും. അതിന് ഇവിടെ ഉദാഹരണം പറഞ്ഞിരിക്കുന്നത്, ഒരു ജീവാത്മാവിന് ഇന്ദ്രിയ സുഖ അതന്നെ ഇവിടെ ഇതൊന്ന് വായിക്കാമോ? ഒരു ബിസിനസ്സുകാരൻ. ഹരേഷ് മാതാജി, വായിച്ചു. ഒരു ബിസിനസ്സുകാരൻ ആഴ്ച മുഴുവൻ ജോലി ചെയ്താലും തൃപ്തനാകുന്നില്ല. അതിനാൽ വാരാന്ത്യത്തിൽ ഒരു മാറ്റം ആഗ്രഹിച്ചുകൊണ്ട് അവൻ തന്റെ ബിസിനസ് പ്രവർത്തനങ്ങൾ മറക്കാൻ ശ്രമിക്കുന്ന ഒരു സ്ഥലത്തേക്ക് പോകുന്നു. തുടർന്ന് വാരാന്ത്യം
മറവിൽ ചെലവഴിച്ചതിന് ശേഷം ആരാദ്യം മറവിൽ അതെ ചെലവഴിച്ചതിന് ശേഷം അവൻ വീണ്ടും തന്റെ അവൻ സ്ഥാനം വീണ്ടും മാറ്റുകയും തന്റെ സ്ഥാനം മാറ്റുകയും തന്റെ യഥാർത്ഥ ബിസിനസ് പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയും ചെയ്യുന്നു. ഭൗതിക ഇടപെടൽ എന്നാൽ കുറച്ചു കാലത്തേക്ക് ഒരു പ്രത്യേക പദവി സ്വീകരിച്ച് പിന്നീട് അത് മാറ്റുക എന്നാണ്. മുന്നോട്ടും പിന്നോട്ടും മാറുന്ന ഈ നിലയെ സാങ്കേതികമായി ഭോഗത്യാഗം എന്ന് വിളിക്കുന്നു. അതായത് ഇന്ദ്രിയ സുഖവും ത്യാഗവും മാറി മാറി വരുന്ന അവസ്ഥ. ഒരു ജീവാത്മാവിന് ഇന്ദ്രിയ സുഖത്തിലേക്കും ത്യാഗത്തിലോ സ്ഥിരമായി തുടരാൻ കഴിയില്ല. മാറ്റം ശാശ്വതമായി നടക്കുന്നു. നമ്മുടെ ശാശ്വതമായ ഭരണഘടനാപരമായ ഇവിടെ മുന്നോട്ട് മാറുന്നു. ഈ നിലയിൽ സാങ്കേതികമായ ഭരണഘടനാപരമായ സ്ഥാനം കാരണം നമുക്ക് രണ്ട് അവസ്ഥകളിലും സന്തോഷിക്കാൻ കഴിയില്ല. ഇന്ദ്രിയ സുഖം അധികകാലം നിലനിൽക്കില്ല. എന്നാൽ അതിനെ കപാല സുഖം ചപല സുഖം ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോ അങ്ങനെ കേട്ടോ, അതൊന്ന് നോട്ട് ചെയ്തോ. ചപല സുഖം എന്നാണ്. ചപല സുഖം എന്ന് പറയുന്നത് എന്താ ഇംഗ്ലീഷിൽ ഫ്ലിക്കറിങ് ഹാപ്പിനെസ് എന്ന് പറയാം. അതായത് കുറച്ചു നേരത്തേക്ക് ആ സന്തോഷം നിലനിൽക്കും, അധികകാലം നിൽക്കില്ല. അതാണ് ചപല സുഖം. അല്ലെങ്കിൽ മിന്നുന്ന, അതായത് ഫ്ലിക്കറിങ് ഹാപ്പിനെസ് ആണ് ഈ മിന്നുന്ന സന്തോഷം എന്ന് വിളിക്കുന്നത്. ഉദാഹരണത്തിന് രാവും പകലും കഠിനാധ്വാനം ചെയ്യുകയും തന്റെ കുടുംബങ്ങൾക്ക് സുഖസൗകര്യങ്ങൾ നൽകുന്നതിൽ വിജയിക്കുകയും ചെയ്യുന്ന ഒരു സാധാരണ കുടുംബക്കാരൻ ഒരുതരം സൗമ്യത ആസ്വദിക്കുന്നു. പക്ഷെ അവന്റെ ജീവിതം അവസാനിച്ച ഉടനെ അവന്റെ മുഴുവൻ ഭൗതിക സന്തോഷത്തിന്റെയും പുരോഗതിയോടൊപ്പം പുരോഗതിയും ശരീരത്തോടൊപ്പം ഉടൻ അവസാനിക്കുന്നു. അതിനാൽ നിരീശ്വരവാദികളായ മനുഷ്യർക്ക് മരണം ദൈവത്തിന്റെ പ്രതിനിധിയായി കണക്കാക്കപ്പെടുന്നു. ഭക്തൻ ഭക്തിപൂർവം ദൈവ സാന്നിധ്യത്തിൽ സാക്ഷാത്കരിക്കുന്നതിന് ഭക്തി സേവനത്തിലൂടെയാണ്. ഭക്തൻ ഭക്തിപൂർവം ദൈവ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്നത് ഭക്തി സേവനത്തിലൂടെയാണ്. അതേസമയം നിരീശ്വരവാദി മരണത്തിന്റെ രൂപത്തിൽ ദൈവത്തിന്റെ സാന്നിധ്യം സാക്ഷാത്കരിക്കുന്നു. മരണത്തോടെ എല്ലാം അവസാനിക്കുന്നു. ഒരു പുതിയ സാഹചര്യത്തിൽ, ഒരുപക്ഷെ മുമ്പത്തേതിനേക്കാൾ ഉയർന്നതോ താഴ്ന്നതോ ആയ ഒരു പുതിയ സാഹചര്യത്തിൽ ജീവിതത്തിന്റെ ഒരു പുതിയ അധ്യായം ആരംഭിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ, സാമൂഹിക, ദേശീയ അല്ലെങ്കിൽ അന്തർദേശീയ പ്രവർത്തനത്തിന്റെ ഏത് മേഖലയിലും നമ്മുടെ പ്രവൃത്തികളുടെ ഫലം ജീവിതാവസാനത്തോടെ അവസാനിക്കും. അത് ഉറപ്പാണ്. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ, താങ്ക് യു. അപ്പൊ ഇതാണ് നമ്മുടെ ഭൗതികമായിട്ടുള്ള സുഖം അല്ലേ. അപ്പൊ അതിന് രണ്ട് ഘടകം. ഒന്ന് ഭോഗത്യാഗം എന്ന് പറഞ്ഞു, അതായത് നമ്മൾ കുറച്ചു കാലം ആസ്വദിക്കും. ഇവിടെ ഒരു ബിസിനസ്സുകാരന്റെ എക്സാമ്പിൾ പറഞ്ഞു. ബിസിനസ്സുകാരൻ തിങ്കൾ മുതൽ വെള്ളി വരെ കുറെ കഷ്ടപ്പെട്ട് ബിസിനസ് കാര്യങ്ങളിൽ ചെയ്യും. അത് കഴിഞ്ഞോ ഇതിൽ നിന്നൊന്ന് മാറി കുറച്ചൊരു റിലാക്സേഷൻ വേണമെന്ന് പറഞ്ഞ് അവർ വെക്കേഷന് പോകും. പിന്നെ വെക്കേഷന് പോയിട്ട് അവിടെ ഫുൾ ടൈം ഇരിക്കുമോ? ഇല്ല. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വരും, ജോലി ചെയ്യും, വീണ്ടും ആസ്വദിക്കാനായിട്ട് വെക്കേഷന് കുറച്ച് ദിവസം ഒന്ന് മാറി നിൽക്കും. അപ്പൊ അതാണ് ഇങ്ങനെ ഭോഗത്യാഗം. കുറച്ചു നേരം ആസ്വദിക്കും, പിന്നെ അത് തിരസ്കരിക്കും. അതാണ് ഈ ഭൗതികമായിട്ടുള്ള സന്തോഷം. കൂടാതെ നമ്മളിപ്പം നമ്മളുടെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഇപ്പം ഗുലാബ് ജാമുൻ കഴിക്കുന്നു. ആദ്യം നമുക്ക് നല്ല മധുരമാണല്ലേ, നല്ല ടേസ്റ്റ് ഉള്ളതാണ്, നമ്മളത് കഴിക്കും. പക്ഷെ കുറച്ച് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മതിയാവും, ഇനി ഒട്ടും വേണ്ട. ഒരു 3-4 ഒക്കെ ആകുമ്പോഴേ നമുക്കങ്ങ് മത്ത് പിടിച്ച് ഇനി അത് കഴിക്കാനേ വയ്യ. അതാണ് ആദ്യം ആസ്വദിക്കും, പിന്നെ അത് ത്യജിക്കും. അതുകൊണ്ട് നമ്മളുടെ ഈ ഒരു ആസ്വാദനത്തിന് എന്താ പറയാ, ചപല സുഖമാണ് അല്ലേ. കുറച്ചു നേരത്തേക്ക് മിന്നുന്ന സന്തോഷം എന്ന് വിളിക്കുന്നു. അല്ലെങ്കിൽ ചപല സുഖം. കുറച്ചു നേരമേ, അധികകാലം. ഇന്ദ്രിയ സുഖം അധികകാലം നിൽക്കില്ല, കുറച്ചു നേരത്തേക്ക് മാത്രം നിൽക്കുന്ന ആ സുഖമാണ് ചപല സുഖം എന്ന് പറയുന്നത്. അതാണ് ഭൗതിക ലോകത്തുള്ള സുഖം. എന്നാൽ ഭക്തിയുടെ രസം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഭക്തിയുടെ രസം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും നശിക്കില്ല. അതാണ് അടുത്ത പാരഗ്രാഫിൽ അതാണ് പറയുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയമായ ഭഗവാന്റെ അതീന്ദ്രിയമായ സ്നേഹസേവനത്തിൽ ആനന്ദിക്കുന്ന സൗമ്യമായ ഭക്തിരസം
ജീവിതാവസാനത്തോടെ അവസാനിക്കുന്നില്ല അല്ലെ. നമ്മള് ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം പറയുന്നുണ്ട്, ഭക്തിയില് ഒരിക്കലും നശിക്കില്ല. ഏതാണ്? കുറച്ച് ചെയ്താൽ പോലും അത് നമ്മളുടെ കൂടെ എത്തും. സ്നേഹാതിക്രമണം സ്നേഹാതിക്രമണാശസ്തി പ്രഖ്യവായോന വിദ്യത്തെ സ്വൽപമഭ്യസ്യ ധർമ്മസ്യ ത്രയതോ മഹതോ അല്ലേ. അപ്പോ ഭക്തിയിൽ ഒരു ചെറിയ പുരോഗതി പോലും ഭക്തനെ ഏറ്റവും വലിയ അപകടത്തിൽ നിന്ന് രക്ഷിക്കുമെന്ന് ഭഗവത്ഗീത പറയുന്നു. അപ്പൊ ഭക്തി രസം എന്ന് പറഞ്ഞാൽ അത് അനന്തമാണ്, നശിക്കാത്തതാണ്. അതാണ് ഈ ഈ ഒരു പാരഗ്രാഫിൽ പറയുന്നത്. ഭക്തിരസവും അപ്പൊ ആ ഒരു കമ്പാരിസൺ ആണ്, ഭൗതികമായ രസവും ഭക്തിരസവും തമ്മിലുള്ള ആ കമ്പാരിസൺ ആണ് ഇവിടെ പറയുന്നത്. ചിലര് എന്താണ് സാമൂഹ്യ ജീവിതത്തിലോ കുടുംബ ജീവിതത്തിലോ പരോപകാരം, മനുഷ്യ സ്നേഹം, ദേശീയത, സോഷ്യലിസം, കമ്മ്യൂണിസം തുടങ്ങിയ വലിയ കുടുംബ ജീവിതത്തിലോ ഉള്ള നമ്മുടെ വികാരങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞ രസങ്ങൾ ഒരാളുടെ അടുത്ത ജീവിതം ഒരു മനുഷ്യനായിരിക്കുമെന്ന് ഉറപ്പും തരുന്നില്ല. അപ്പൊ അതൊക്കെ ഭൗതികം. ചിലരെന്താ രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്യുന്നു, രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ മനുഷ്യരാശിക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നു, ഇതെല്ലാം ചപലമാണ്. അതൊക്കെ ഈ ശരീരം വിട്ടു കഴിഞ്ഞാൽ അടുത്തത് മനുഷ്യജന്മം തന്നെ കിട്ടണമെന്നില്ല, അതൊക്കെ ടെമ്പററി ആണ് അല്ലെ. എന്നാൽ ഭക്തി എന്ന് പറഞ്ഞാൽ ഈ ജന്മം നമ്മൾ ഭക്തി ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ജന്മം ഭക്തി തുടരാൻ പറ്റുന്ന ഒരു ജന്മം തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ ഒരു ജന്മം നമ്മൾ എത്ര ശതമാനം ചെയ്തോ അത് ബാക്കിയായിരിക്കും. ഇപ്പൊ ഈ ജന്മം 50 ചെയ്തെങ്കിൽ അടുത്ത ജന്മം 50 നമ്മളുടെ കൂടെ തന്നെ വരും. ഇപ്പൊ ഭക്തി ഒരിക്കലും നശിക്കുന്നില്ല. അതാണ് ഇവിടെ പറയുന്നത്. പിന്നീട് അടുത്തത് പറയുന്നത്, അപ്പൊ നമ്മൾ ഭക്തി എന്താന്ന് പറഞ്ഞു അല്ലെ, രസം എന്താണെന്ന് പറഞ്ഞു. ഇനി അടുത്ത എന്താ? ഭക്തി രസ, അടുത്തെന്താണ് പറയുന്നത്? അമൃതാണ്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനമാണെന്ന് നമ്മൾ പറഞ്ഞു. ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ നമ്മൾ ആന്തരികമായിട്ടുള്ള സ്നേഹം മാത്രം പോരാ, ബാഹ്യമായിട്ട് നമ്മൾ സേവനം കൂടെ ചെയ്യണം. അതാണ് ഭക്തിയുത സേവനം. പിന്നെ രസം എന്ന് പറഞ്ഞാൽ രുചിയാണ്. അത് 2 ടൈപ്പ് പറഞ്ഞു. ഭൗതികമായിട്ടുള്ള രുചി, ആസ്വാദനമുണ്ട്. പിന്നെ ആത്മീയമായിട്ട് ഭക്തിയിലും ഉള്ള രസമുണ്ട്. ഭൗതിക രസം എന്ന് പറയുന്നത് ഭോഗത്യാഗയാണല്ലേ, കുറച്ചു നേരത്തേക്കേ വരൂ, പിന്നെ നമ്മൾ ത്യജിക്കും, ആ രീതിയാണ്. പിന്നെ അതൊരു ചപല സുഖമാണ്, അധിക നാള് നിൽക്കാത്ത ഒരു സുഖമാണ് ഭൗതിക രസം. എന്നാൽ ഭക്തി രസം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഒരിക്കലും നശിക്കില്ല. ഈ ശരീരം നശിച്ചാലും നമ്മളുടെ ആത്മാവ് അടുത്ത ശരീരത്തിൽ കയറുമ്പോൾ ആ ഭക്തി നമ്മുടെ കൂടെ വരും. ഒരിക്കലും നശിക്കാത്തതാണ് ഭക്തി രസം എന്ന് പറഞ്ഞത്. അപ്പം ഭക്തി രസ, അടുത്ത എന്താണ്? അമൃത്. അമൃത് എന്ന് പറഞ്ഞാൽ എന്താ? അമൃത് എന്ന് പറയുമ്പോ നമ്മൾ സാധാരണ അമൃത് കഴിക്കുന്നു എന്ന് പറയുമ്പോ മരണം ഇല്ലാത്ത അവസ്ഥ അല്ലേ. അതാണ് ഈ ഭക്തി രസം എന്ന് പറയുന്നത്. ഒരു അമൃതാണ്. അതായത് നമ്മളെ ജനന മരണ ചക്രത്തിൽ നിന്ന് നിർത്തുന്ന ഒന്നാണ് ഈ ഭക്തി. അപ്പം കൃഷ്ണാവബോധത്തിൽ ചെയ്യുന്ന എന്തും അമൃതാണ്. ഭക്തി അമരത്വം, നമുക്ക് അമരത്വത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അമൃത് എന്ന് പറയുമ്പോൾ നമുക്ക് അമരനാകുകയാണ്. അതായത് മരണമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ ആ ജനന മരണ ചക്രത്തെ നിർത്തുന്ന ഒന്നാണ് ഭക്തിയുത സേവനം. അപ്പൊ ഭക്തി ഒരിക്കലും നശിക്കുന്നില്ല, അത് ഒരു അമൃതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്വല്പം അഭ്യസ, ആ ഒരു ശ്ലോകവും ഇവിടെ വരുന്നുണ്ട്. പിന്നെ അടുത്ത പറയുന്നത് എന്താ? ഭക്തി രസ അമൃത. അടുത്ത എന്താ? അടുത്ത വാക്കെന്താ? ഭക്തി രസാമൃത സിന്ധു. സിന്ധു എന്ന് പറഞ്ഞാൽ ഒരു കടലാണ്. അപ്പം ഇതൊരു വലിയൊരു കടലാണല്ലേ. അപ്പൊ ഈ ഒരു സമുദ്രത്തിന്റെ ആഴത്തിലേക്ക് നമ്മൾ പോകേണ്ടതാണ്. ആഴത്തിലേക്ക് എങ്ങനെയാണ് പോകേണ്ടത്? ഒരു തിമിംഗലത്തിനെ പോലെ. തിമിംഗലം എന്ന് പറയുമ്പോൾ തിമിംഗലം ആഴത്തിൽ പോകുമ്പോൾ മുകളിൽ വരുന്ന ഒന്നും അതിനെ അലട്ടില്ല. ഇപ്പൊ ഒരു എന്താ, മീൻകാരൻ മീൻ പിടിക്കാനായിട്ട് വലയിട്ടാൽ ആ വലയിൽ തിമിംഗലം പെടുവോ? ഇല്ല, തിമിംഗലം പെടില്ല. അവിടെ ഇനി വെള്ളം ഭയങ്കര പേമാരി വന്നാലും അതൊന്നും ബാധിക്കില്ല. കാരണം ആ ആഴത്തിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ ശരിക്കും ആ ഒരു ആസ്വാദനം കിട്ടുന്നത്. അപ്പൊ ഈ ഒരു സമുദ്രം, ഭക്തി അമൃതത്തിന്റെ സമുദ്രം, ഈ ഒരു സമുദ്രം നമ്മൾ എത്തിയാൽ പിന്നെ നമ്മളുടെ അഹംഭാവം ഇല്ലാതാകും എന്നാണ് പറയുന്നത്. ഞാൻ എന്ന ഭാവം മാറും. നമ്മളൊരു ഉയർന്ന അവസ്ഥയിലേക്ക് എത്തും.
ഉയർന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ ഏത് ഘട്ടമാണ് ഏറ്റവും ഉയർന്നത്? ഭക്തിയിൽ പല ഘട്ടങ്ങളുണ്ടല്ലേ? ഏതൊക്കെയാണ്? 9 ഘട്ടങ്ങളില്ലേ? പ്രേമ ആ പ്രേമഭക്തി. പ്രേമഭക്തി അല്ലേ? ആ ഏറ്റവും ഉയർന്ന ഘട്ടത്തിലേക്ക്. അപ്പൊ ആദ്യം ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ. ആ പ്രേമം എന്ന ആ ഘട്ടത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന ഒരു കടലാണ് ഈ ഭക്തി രസാമൃത സിന്ധു. ഭക്തി എന്ന് പറയുന്ന ആ ഭക്തി രസം. അപ്പം ഭൗതിക ലോകത്തിൽ എല്ലാ ജീവജാലങ്ങൾക്ക് ആരെയെങ്കിലും സ്നേഹിക്കണം എന്ന ത്വരയുണ്ട്. യഥാർത്ഥത്തിൽ എല്ലാവരും ആരെയാണ് സ്നേഹിക്കേണ്ടത്? ഭഗവാനെയാണ് സ്നേഹിക്കേണ്ടത്. ഭൗതിക ലോകത്തിൽ സ്നേഹത്തിന് തിരിച്ചടി ലഭിക്കും. അപ്പൊ ഇതിനെ ഒരു മാസ്റ്റർ സ്വിച്ച് ആയിട്ട് പറയുന്നുണ്ട്. അത് ഇവിടെ ഏത് പാരഗ്രാഫാണെന്ന് ഓർമ്മയില്ല. അപ്പൊ ഇതൊരു മാസ്റ്റർ സ്വിച്ചിന്റെ പ്രത്യേകത എന്താ? നമ്മളെ വീട്ടിലൊരു മാസ്റ്റർ സ്വിച്ച് ഇല്ലേ? ആ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ലൈറ്റും ഓൺ ആവും. നമ്മൾ ഓരോ ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല. എല്ലാ ലൈറ്റും ഓൺ ആവുന്നതാണ് മാസ്റ്റർ സ്വിച്ച്. അതുപോലെയാണ് നമ്മുടെ ഭക്തിരസാമൃത സിന്ധു. ഭക്തിരസാമൃത സിന്ധുവില് ആ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനോടുള്ള ഭക്തിയാണ് പറയുന്നത്. ആ പ്രേമഭക്തി, ആ ഏറ്റവും ഉയർന്ന ഭക്തിയിലേക്ക് എങ്ങനെ എത്താം? ആ ഭക്തിയിൽ വരിക എന്ന് പറഞ്ഞാൽ അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നിന്റെ ആവശ്യമില്ല. നമുക്ക് ഒരു പ്രധാനപ്പെട്ട ശ്ലോകം പറയുന്നുണ്ടല്ലേ? ശ്രീമദ് ഭാഗവതത്തിൽ ഒരു ശ്ലോകം ഉണ്ടല്ലേ? യഥാ തരൂർമൂല നിഷേചനേന. ആ ശ്ലോകത്തില് എന്താ പറയുന്നത്? തരൂർ, ഒരു മരത്തിൽ വെള്ളം ഒഴിക്കുമ്പോ ഇലകൾക്കും ശാഖകൾക്കും എല്ലാം അതിന്റെ ഇതെത്തുന്ന പോലെ, വേരിന് വെള്ളം ഒഴിക്കുമ്പോ എല്ലായിടത്തും എത്തുന്ന പോലെ, ഉദരത്തിന് ഭക്ഷണം കൊടുക്കുമ്പോ എല്ലായിടത്തും അതുപോലെയാണ് അല്ലേ? അപ്പൊ ആ ഭക്തി, പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനോടുള്ള ആ ഭക്തി മാത്രം ചെയ്താൽ മതി. ബാക്കി എല്ലാത്തിലും ലഭിക്കുന്ന പോലെയാണ്. അത് ഇവിടെ പറയുന്നുണ്ട്. ഒരു മരത്തിന്റെ വേരിൽ വെള്ളം ഒഴിക്കുന്നത് പോലെയോ ഒരാളുടെ വയറ്റിൽ ഭക്ഷണം നൽകുന്നത് പോലെയാണ് ഇത്. ഒരു മരത്തിന്റെ വേരിൽ വെള്ളം ഒഴിക്കുന്നതോ വയറ്റിൽ ഭക്ഷണം നൽകുന്നതോ ആയ രീതി സാർവത്രികമായി ശാസ്ത്രീയവും പ്രായോഗികവുമാണ്. നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചിട്ടുള്ളത് പോലെ നമ്മൾ എന്തെങ്കിലും കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ വയറ്റിൽ ഭക്ഷണ സാധനങ്ങൾ വയ്ക്കുമ്പോൾ അത്തരം പ്രവൃത്തിയുടെ സൃഷ്ടിക്കപ്പെടുന്ന ഊർജം ശരീരം മുഴുവൻ വിതരണം ചെയ്യും അല്ലെ? നമ്മൾ ഭക്ഷണം കഴിക്കുന്നെങ്കിൽ കൈക്ക് വേറെ കാലിന് വേറെ ആഹാരം കൊടുക്കണ്ട. വയറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരഭാഗങ്ങൾക്കെല്ലാം അതിന്റെ ഊർജം കിട്ടും. അതുപോലെ മരത്തിന്റെ വേരിൽ വെള്ളം ഒഴിച്ചാൽ മരത്തിന്റെ ശാഖകൾക്കും ഇലകൾക്കും എല്ലാത്തിനും അതിന്റെ ഊർജം ലഭിക്കുന്നു. അതുപോലെ എല്ലായിടത്തും ഉടനടി പ്രകാശിപ്പിക്കുന്ന ഒരു സ്വിച്ച് എങ്ങനെ തിരിക്കാമെന്ന്, അതായത് ഒരു മാസ്റ്റർ സ്വിച്ച് എന്നാണ് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത്. അതാണ് നമ്മളെ ഭക്തിരസാമൃത സിന്ധു പഠിപ്പിക്കുന്നത്. ഭക്തിരസാമൃത സിന്ധു ആ ഒരു മാസ്റ്റർ സ്വിച്ച് ആണ്. അത് ഓൺ ചെയ്താൽ, ഇത് നമ്മൾ പഠിച്ചാൽ ആ ഭഗവാനെ അറിഞ്ഞു എന്നാണ്. ആ ഭഗവാനെ മനസ്സിലാക്കി നമ്മൾ പ്രേമഭക്തിയിൽ എത്താൻ സാധിക്കും. ഈ രീതി അറിയാത്ത ഒരാൾക്ക് ജീവിതത്തിന്റെ അർത്ഥം നഷ്ടപ്പെടുന്നു. അപ്പൊ ഇതാണ് പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത് ആർക്ക് വേണ്ടിയാണ് ഇത് എഴുതിയിരിക്കുന്നത്? കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്കായി പ്രത്യേകം സമർപ്പിക്കുന്നതാണ് ഈ നെക്ടർ ഓഫ് ഡിവോഷൻ. നെക്ടർ ഓഫ് ഡിവോഷൻ ഭക്തിരസാമൃത സിന്ധു പ്രഭുപാദർ രചിച്ച ഈ ഭക്തിരസാമൃത സിന്ധു ആർക്കാണ് സമർപ്പിക്കുന്നത്? കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന, അതായത് ഈ കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യുന്ന ഭക്തന്മാർക്ക്, ഓരോ വ്യക്തികൾക്കും വേണ്ടിയാണ് അദ്ദേഹം ഇത് എഴുതിയിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ ഒരു തത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട് ചൈതന്യ മഹാപ്രഭു. എല്ലാവരെയും ഒരു ഗോസ്വാമിയുടെ ഉന്നത തലത്തേക്ക് പഠിപ്പിക്കുന്നതിലും ഉയർത്തുന്നതിനും ഭക്തി രസാമൃത സിന്ധുവിൽ പഠിപ്പിക്കുന്നു. അപ്പം ഭക്തി രസാമൃത സിന്ധുവിൽ ചൈതന്യ മഹാപ്രഭുവിന്റെ ആവശ്യം എന്താണ്? എന്തിനാണ് രൂപ ഗോസ്വാമിയോട് ഇത് എഴുതാൻ പറഞ്ഞത്? എല്ലാരും ഗോസ്വാമിയായി മാറണം, എല്ലാരെയും ആ ലെവലിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ചൈതന്യ മഹാപ്രഭു ഈ ഒരു തത്വം ഭക്തി രസാമൃത സിന്ധുവിൽ പഠിപ്പിക്കുന്ന ആ തത്വം എന്ന് പറയുന്ന എല്ലാരെയും ഗോസ്വാമിയായിട്ട് ഉയർത്താൻ വേണ്ടിയാണ്. ഇത്രയാണ് നമ്മളുടെ പ്രീഫേസിലുള്ളത്. അതൊന്ന് ഡിസ്കഷൻ ക്ലാസ്സിൽ എല്ലാവരും ഒന്ന് നോക്കിയാൽ കൊള്ളാം കേട്ടോ. അത് വേദാബേസിലേ ഉള്ളൂ, നമ്മുടെ ബുക്കിലില്ല. ഇനി നമ്മൾ പറഞ്ഞു
ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്നത് ഒരു സിന്ധു ആണല്ലേ, ഒരു കടലാണ്. ഈ കടലിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ 4 ഡയറക്ഷനില്ലേ, അതുപോലെ 4ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. 4 ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് എന്ന് പറയുന്ന കിഴക്ക് ഭാഗം. ഈ കടലിന് കിഴക്ക് ഭാഗത്തെ സമുദ്രമുണ്ട്, പടിഞ്ഞാറൻ ഭാഗത്ത് സമുദ്രമുണ്ട്, തെക്ക് ഭാഗമുണ്ട്, വടക്ക് ഭാഗമുണ്ട്. നമ്മൾ കിഴക്ക് ഭാഗത്തിനെയാണ് പൂർവ്വ ദിശ എന്നാണ് പറയുന്നത്. കിഴക്ക് ഭാഗമാണ് പൂർവ്വ ദിശ. പടിഞ്ഞാറ് ഭാഗം പശ്ചിമം, തെക്ക് ഭാഗം ദക്ഷിണം, വടക്ക് എന്താണ്, ഉത്തരം. ഇങ്ങനെയാണ് പൂർവ്വ ദിശ, പശ്ചിമ ദിശ, ദക്ഷിണ ദിശ, ഉത്തര ദിശ. ഇങ്ങനെ 4 ദിശയായിട്ടാണ് ഈ ഒരു കടലിനെ, നമ്മുടെ ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്ന ഒരു കടല്, ആ കടലിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. പൂർവ്വ ദിശ, പശ്ചിമ ദിശ, ദക്ഷിണ ദിശ, ഉത്തര ദിശ. അതിൽ നമ്മൾ പഠിക്കുന്നത്, നമ്മുടെ ബുക്കിൽ കണ്ടില്ലേ, ഭാഗം 1, ഭാഗം 2, ഉള്ളടക്കത്തിൽ എഴുതിയിരിക്കുന്ന ഭാഗം 1, 2, 3, 4 എന്ന് എഴുതിയിട്ടില്ലേ. നമ്മൾ ആ ഭാഗം 1 മാത്രമേ നോക്കുന്നുള്ളൂ. അത് പൂർവ്വ ദിശ, അതായത് കിഴക്ക് ഭാഗം. ആ കിഴക്ക് ഭാഗത്തുള്ള സമുദ്രം മാത്രമേ നമ്മളിപ്പോൾ ഭക്തിശാസ്ത്രി കോഴ്സിന് പഠിക്കാനുള്ളൂ. അതാണ് പൂർവ്വ ദിശ, കിഴക്ക് ഭാഗത്തെ സമുദ്രം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ ഈ ഒരു എന്ന് പറയുന്ന ഒരു കടലാണ്. ആ കടലിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്തു. 4 എന്ന് പറയുന്ന ഓരോ ദിശയാണ്, 4 ദിശയിലുണ്ട്: പൂർവം, പശ്ചിമം, ദക്ഷിണം, ഉത്തരം. നമ്മൾ ഏത് ഭാഗമാണ് പഠിക്കുന്നത്? പൂർവം. ഇനി ഈ പൂർവ്വ ദിശയ്ക്ക് കുറെ ലഹരിയുണ്ട്. ലഹരി എന്ന് പറഞ്ഞാൽ തിരകളുണ്ട്. ഈ കടലാകുമ്പോൾ തിരമാലയുണ്ടല്ലോ. അപ്പോൾ അതില് നമ്മുടെ ഈ കിഴക്ക് ഭാഗത്തെ സമുദ്രമാണ് നമ്മൾ പഠിക്കുന്നത്. ഭാഗം 1 കിഴക്ക് ഭാഗം അല്ലെങ്കിൽ പൂർവ്വ ദിശയാണ്. അപ്പൊ ഇതിന് കുറെ ലഹരിയുണ്ട്. ലഹരി എന്ന് പറഞ്ഞാൽ തിരമാലകളുണ്ട്. അതില് നമ്മൾ ആദ്യത്തെ തിരമാല എന്ന് പറയുന്ന സാമാന്യ ഭക്തിയാണ്. ഓക്കെ, ഒന്ന് നോട്ട് ചെയ്യാതോണേ ഞാൻ ഈ പറയുന്നത്. നമ്മൾ ആദ്യത്തെ തിരമാല എന്ന് പറയുന്നത് സാമാന്യ ഭക്തിയാണ്. സാമാന്യ ഭക്തി എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളടക്കത്തിലെ ഇപ്പം നമ്മൾ കണ്ട ആമുഖം, അവതാരിക, അധ്യായം 1. ആമുഖം ഇല്ല, അവതാരികയും അധ്യായം 1. ഇതാണ് നമ്മുടെ ആദ്യത്തെ തിരമാല, ഒന്നാമത്തെ ലഹരി. നമ്മളിപ്പോ ഏത് കടലിനെ കുറിച്ചാ പറയുന്നത്? പൂർവ്വ ദിശയിലെ കടൽ. ആ പൂർവ്വ ദിശയിലെ കടലിനെ തന്നെ നമ്മൾ പല ലഹരിയായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ലഹരി എന്ന് പറഞ്ഞാൽ തിരമാലകൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. കുറെ തിരമാലകളുണ്ട്. അതിൽ ആദ്യത്തെ തിരമാല അല്ലെങ്കിൽ ആദ്യത്തെ ലഹരി എന്ന് പറയുന്നത് സാമാന്യ ഭക്തിയാണ്. ആ സാമാന്യ ഭക്തി വരുന്ന അവതാരികയും നമ്മളെ ആദ്യത്തെ ചാപ്റ്ററും, അധ്യായം 1, അതായത് പരിശുദ്ധ ഭക്തി സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ, അതാണ് ആദ്യത്തെ ലഹരി. ഇനി രണ്ടാമത്തെ ലഹരി എന്ന് പറയുന്ന, രണ്ടാമത്തെ തിരമാല എന്ന് പറയുന്നത് അധ്യായം 2 മുതൽ 16 വരെയാണ്. 2 മുതൽ 16 വരെയാണ് രണ്ടാമത്തെ ലഹരി. അത് സാധനാഭക്തിയാണ് കേട്ടോ. ആദ്യം സാമാന്യ ഭക്തി, രണ്ടാമത്തെ ലഹരി എന്ന് പറയുന്നത് സാധനാഭക്തിയാണ്. സാധനാഭക്തി 2 മുതൽ 16 വരെ. പിന്നെ നമുക്ക് 17 മുതൽ 18 വരെ ഉള്ളതാണ് മൂന്നാമത്തെ ലഹരി, 17ഉം 18ഉം ചാപ്റ്റർ. അതാണ് ഭാവഭക്തി. ഇനി 19ാമത്തത് 4ാമത്തെ ലഹരി, അതാണ് പ്രേമഭക്തി. അപ്പൊ സാമാന്യ ഭക്തി, സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി, ഇതാണ് 4 ലഹരികൾ അല്ലെ 4 തിരമാല. എവിടുത്തെ ഏത് കടലിന്റെയാണ്? പൂർവ്വ ദിശയുടെ 4 തിരമാല. ഇതാ ഈ 4 സെക്ഷൻ, അതാണ് ഈ അവലോകനത്തിൽ പറഞ്ഞിട്ടില്ലേ. ഇൻട്രൊഡക്ഷൻ ഭാഗം, ആദ്യത്തെ ചാപ്റ്റർ അത് സാമാന്യ ഭക്തി. പിന്നെ സാധനാഭക്തി, അതാണ് ചാപ്റ്റർ 2 തൊട്ട് 16 വരെ. പിന്നെ ഭാവഭക്തി, അതാണ് 17ഉം 18ഉം. അവസാനം പ്രേമഭക്തി, അതാണ് 19ാമത്തെ അധ്യായം. ഇതാണ് നമ്മളുടെ ഓവറോൾ നമുക്ക് പഠിക്കാനുള്ളത് ഈ കോഴ്സില്, ഭാഗം 1. ബാക്കി നമുക്ക് ഇതിൽ പഠിക്കാനില്ല. ഓക്കെ,
ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മൾ പ്രിഫേസ് മാത്രമേ നോക്കിയോളൂ. പിന്നെ ഇൻട്രൊഡക്ഷൻ നാളെ തൊട്ട് നമ്മൾ അവതാരിക തുടങ്ങാണ്. അവതാരികയിൽ കുറേ ഉണ്ട് കേട്ടോ. അവതാരികയിലാണ് നമുക്കൊരു ശ്ലോകം അന്യാഭിലാഷിത ശൂന്യ, എനിക്കൊന്നും എല്ലാവർക്കും അറിയാവുന്ന ശ്ലോകമായിരിക്കും. അന്യാഭിലാഷിത ശൂന്യ ശ്ലോകം വരുന്നത് അവതാരികയിലാണ്. അപ്പൊ അതിൽ നമുക്ക് ഓരോ പാരഗ്രാഫിൽ ഏതാണ് ഏത് ശ്ലോകമാണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ അപ്പോൾ കാണാം. പിന്നെ നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ പരീക്ഷ എന്ന് പറഞ്ഞാൽ ഇതിനെ പല ചാപ്റ്ററായിട്ട് നമ്മൾ മോഡ്യൂൾ എന്താ ഭഗവത്ഗീത തന്നെ നമ്മൾ 6 ഡിവൈഡ് ചെയ്തല്ലേ. ഇത് മൊത്തത്തിൽ ഒറ്റ പരീക്ഷയാണ്. ഈ 19 അധ്യായം കഴിഞ്ഞാൽ നമുക്ക് പരീക്ഷയുണ്ട്. അപ്പൊ എല്ലാം കൂടെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുകൊണ്ട് അന്നെന്നുള്ളത് ഞാനൊരു ക്വസ്റ്റ്യൻസ് ഉടനെ ഇന്ന് പറ്റുമെങ്കിൽ ഇടാം. അന്നന്ന് പഠിച്ചതിന്റെ ക്വസ്റ്റ്യൻസ് അന്ന് തന്നെ ചെയ്യുവാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. ഓരോ അധ്യായത്തിൽ നിന്നും കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ, പക്ഷെ എല്ലാം കൂടെ വരുമ്പോൾ ഒരു 80 ക്വസ്റ്റ്യൻസോളം വരുന്നുണ്ട്. അപ്പൊ അവസാനം വെച്ചുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടായിരിക്കും. ഓരോ ക്ലാസ് കഴിയുമ്പോഴും അന്ന് പഠിപ്പിച്ചതിന്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കി വെക്കുക. ഓക്കെ, അല്ലെങ്കിൽ പ്രയാസമായിരിക്കും. നമുക്ക് ശ്ലോകങ്ങൾ ഒരുപാടൊന്നും പഠിക്കാനില്ല, 4 ശ്ലോകം മാത്രമേ ഉള്ളൂ. ഇതിൽ ഓപ്പൺ ബുക്ക് ഇല്ലേ മാതാജി? ഓപ്പൺ ബുക്ക് ഉണ്ട്. ഓപ്പൺ ബുക്ക് വരും. 2 ഒന്നേ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു മാതാജി. ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നേ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഈ ക്ലാസ്സിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോന്ന് അറിയില്ല. അത് ഞാൻ പറയാം കേട്ടോ, നാളത്തെ ക്ലാസ്സിൽ പറയാം ഓപ്പൺ ഓക്കെ ബുക്ക് മാതാജി. എങ്ങനെയാണ്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് എന്ത് തോന്നുന്നു ഭക്തിരസാമൃത സിന്ധു? കൺഫ്യൂഷൻ ആയോ എല്ലാം കൂടെ കേട്ട്? ഇല്ല മാതാജി, കുറച്ചല്ലേ പഠിപ്പിച്ചുള്ളൂ. കുറച്ചേ ഉള്ളൂ. അപ്പൊ ആ പ്രിഫേസ് ഒന്ന് എല്ലാരും ഒന്ന് നോക്കുക കേട്ടോ. വേദാബേസിലുണ്ട്, അത് നോക്കുക. ബുക്കിൽ ഇല്ലാത്തത് കൊണ്ടാണ്. അത് ട്രാൻസ്ലേറ്റ് മലയാളം കൊടുത്താൽ വായിക്കാൻ പറ്റും, പക്ഷെ ചില വാക്കുകൾ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നും, കറക്റ്റ് ആയിട്ട് വരില്ല. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ അന്ന് ഒരു ശ്ലോകം കൂടെ ഒന്ന് നോട്ട് ചെയ്യാന്ന് വെച്ചു. അതുകൂടെ ഒന്ന് പറഞ്ഞിട്ട് നിർത്താട്ടോ. അതൊരു ആ. പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ആ പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. ഈ ശ്ലോകം ഈ ഭഗവാനെ അഖില രസാമൃത മൂർത്തി എന്ന് പറയുന്നില്ലേ. അപ്പൊ അതിന് ഉദാഹരണമായിട്ട് നമ്മൾ പറയുന്ന ഈ ശ്ലോകം കാണുന്നുണ്ടോ? ഇല്ല. ഇല്ല മാതാജി, ശ്ലോകം വന്നില്ല. രോഗം വന്നില്ല. ഇത് നമ്മളെ അധ്യായം, നമ്മളെ സ്കന്ധം ശ്രീമദ് ഭാഗവതത്തിൽ 10ാം സ്കന്ധത്തില് 43ാമത്തെ ചാപ്റ്ററിൽ 17ാമത്തെ ശ്ലോകമാണ്. ഇത് ഭഗവാൻ മധുരയില് ചെല്ലുമ്പോ എന്താണ് കംസൻ വിളിച്ചിട്ട് ചെല്ലില്ലേ, അവിടെ മല്ലയുദ്ധത്തിന് വേണ്ടി പോകില്ലേ. അപ്പൊ അവിടെ പോകുമ്പോ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഭഗവാനെ കാണുന്നത്. അതാണ് പല രസങ്ങളുണ്ട് ഭഗവാന്റെ. എപ്പോഴും പ്രധാനപ്പെട്ട 5 രസമുണ്ട്. അതേതാണ് 5 രസം? നേരത്തെ പറഞ്ഞ പോലെ ദാസ്യം, ശാന്തം, ദാസ്യം, അതാണ് പ്രധാനപ്പെട്ട 5 രസം. പ്രധാനപ്പെട്ട 5 രസം. ഇത് കൂടാതെ ഭഗവാന് വേറെ സെക്കൻഡറി രസം എന്ന് പറയും. അത് മൊത്തം 12 രസമാണ്, 5 രസം കൂടെ ചേർത്ത്. അപ്പൊ ഈ ശ്ലോകത്തിൽ കരുണം, ഭയാനകം, വീര്യം, ഭയാനകം, അതെ. അത്ഭുതം, രൗദ്രം. അപ്പൊ ആ രസമെല്ലാം, അതുകൊണ്ടാണ് ഭഗവാന് അഖില രസാമൃതമൂർത്തി എന്ന് പറയുന്നത്. ആ രസങ്ങളെല്ലാം ഈ ഒരു ശ്ലോകത്തിൽ വരുന്നുണ്ട്. മല്ലാനാമശനീർനിണം നരവർ സ്ത്രീനാം സ്മരോ മൂർത്തിമാൻ ഗോപാനാം സ്വജനോഷധം ക്ഷിതിഭുജാം ശാത്രോതിം സതീഭുജം ഗോപാനാം സ്വജനോ സദാം ക്ഷിതിഭുജാം ശാസ്ത്രോം സതീഭുജാം ശാസ്ത്രോത്സ്വര മൃത്യുഭോജപദേർ വീരാം അവിദുഷാം തത്വം പരം യോഗിനാം വൃഷ്ടീനാം പരദേവതേതി വിദിതോ രംഗം ഗതാസാഗ്രജം. അപ്പൊ ഇതിനകത്ത് ഓരോരുത്തരും ഓരോ രീതിയിൽ ഭഗവാനെ കാണുന്നുണ്ട്.
കൃഷ്ണൻ തന്റെ ജ്യേഷ്ഠനോടൊപ്പം അരങ്ങിൽ പ്രവേശിച്ചപ്പോൾ ആ വേദിയിൽ വിവിധ വിഭാഗക്കാർ അദ്ദേഹത്തെ വ്യത്യസ്ത രീതിയിൽ കണ്ടു. ഗുസ്തിക്കാർ കൃഷ്ണനെ ഒരു മിന്നൽ പിണരായിട്ടാണ് കാണുന്നത്. മിന്നൽ പിണരായിട്ട് കാണുക എന്ന് പറഞ്ഞാൽ അവർ ഏത് രസമാണ്? വീര്യരസമാണ്. ഗുസ്തിക്കാരോട് ഭഗവാൻ എന്താണ്? വീര്യരസത്തിലാണ്. ഭഗവാൻ അത് എൻജോയ് ചെയ്യാണ്. അവരുമായിട്ട് ഗുസ്തി ചെയ്യുമ്പോൾ ഭഗവാൻ എൻജോയ് ചെയ്യുന്നു. പിന്നെ എന്താണ്? മധുരയിലെ പുരുഷന്മാരിൽ ഏറ്റവും മികച്ചവനായിട്ട്, അതായത് പുരുഷന്മാർക്ക് ആ ഒരു അത്ഭുതമായിട്ടാണ് ആ മധുരയിലെ പുരുഷന്മാര് ഭഗവാനെ കാണുമ്പോൾ, ഓ എത്ര വലിയ പുരുഷനാണ്, ഏറ്റവും ബെസ്റ്റ് പേഴ്സൺ ആയിട്ട് ആ വിസ്മയത്തോടെ കാണുന്നത്. അപ്പൊ ആ വിസ്മയ രസമാണ് അവിടെ പറയുന്നത്. പിന്നെ സ്ത്രീകൾ കാമദേവനായി, ഇപ്പൊ സ്ത്രീകൾ മാധുര്യ രസത്തില് ഭഗവാനെ കാണുന്നു. ഗോപാലകരെ ബന്ധുക്കളായിട്ടും, അപ്പം ബന്ധുവായിട്ടെന്ന് പറയുമ്പം സഖ്യരസം, അല്ലെങ്കിൽ ഗോപകുമാരന്മാര് ഭഗവാനോട് എന്താണ് സാഖ്യരസമാണ് വരുന്നത്. പിന്നെ ദുഷ്ടരായ ഭരണാധികാരികളെ ശിക്ഷകരായിട്ടും, അവിടെ രൗദ്രരസമാണ് വരുന്നത്. ഇപ്പൊ കംസൻ ഭഗവാനെ കൊല്ലാനായിട്ട് ഏർപ്പാട് ചെയ്ത ആൾക്കാരെല്ലാം ആ രൗദ്ര രസത്തില് കാണുന്നു. മാതാപിതാക്കൾ ഏത് രസമായിരിക്കും? വാത്സല്യ രസമാണ്. പിന്നെ കൂടാതെ കാരുണ്യ രസവും പറയുന്നുണ്ട്. പിന്നെ ഭോജരാജാവിന്റെ മരണമായി, അതായത് കംസൻ തന്റെ മരണത്തെയാണ് കാണുന്നത്. അപ്പൊ അവിടെ ഭയാനക രസവും വരുന്നുണ്ട്. കംസൻ ഭഗവാനെ ഇങ്ങനെ കാണുമ്പോൾ മരണമാണ് അല്ലേ, തന്റെ മരണം എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണന്റെ, ദേവകിയുടെ 8ാമത്തെ പുത്രന്റെ കൈയാലാണ്. അപ്പൊ ആ മരണത്തെ കാണുന്നു. അപ്പൊ ഭയാനക രസം വരുന്നുണ്ട്. പിന്നെ ബുദ്ധിശൂന്യരെ ഭഗവാന്റെ വിശ്വരൂപമായും, അപ്പൊ ഇവിടെ അവിടെ പറയുന്ന ബീഭത്സ രസം എന്നാണ്. വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂറാണ് ഇത് പറഞ്ഞത്. ബീഭത്സ രസം പറയുന്നുണ്ട്. യോഗികളെ പരമസത്യമായിട്ടും, ഇപ്പൊ യോഗികൾ ശാന്തരസത്തിൽ ഭഗവാനെ കാണുന്നു. പിന്നെ വൃഷ്ണികൾ അവര് കാണുന്നത് ആരാധനാമൂർത്തിയായിട്ട്, അപ്പൊ അത് ദാസ്യരസത്തിലാണ്. അപ്പൊ ഇവിടെ ദാസ്യരസം, ശാന്തരസം, ബീഭത്സം, ഭയാനകം വരുന്നുണ്ട്, വാത്സല്യം വരുന്നുണ്ട്, കാരുണ്യമുണ്ട്, മാധുര്യമുണ്ട്, രൗദ്രമുണ്ട്, സാഖ്യരസമുണ്ട്, അല്ലെ, വീര്യരസമുണ്ട്, വിസ്മയമുണ്ട്. ഇതെല്ലാം അഖില രസാമൃത മൂർത്തി. അത് മറ്റാരും അല്ല, ആരാണ്? നമ്മളെ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. ഇപ്പൊ വേറെ ആർക്കും ആ ഒരു രസം വരില്ല. വിഷ്ണുവിന് അഖില രസാമൃത മൂർത്തി അല്ല, അല്ലെ? വിഷ്ണു എന്ന് പറയുന്ന വൈകുണ്ഠത്തിലെ ഭഗവാന് നാരായണന് ഈ രസമുണ്ടോ? അവിടെ ഏത് രസമാണുള്ളത്? അവിടെ ഏത് രസമാണുള്ളത്? അവിടെ നമുക്ക് ഏത് രസത്തിലെ ഭഗവാനെ സേവ ചെയ്യാൻ പറ്റൂ? ദാസ്യവും ശാന്തവും മാത്രമേ പറ്റൂ, അല്ലെ? അവിടെ സഖ്യം, വാത്സല്യം, മാധുര്യം മാധുര്യരസം എന്ന് പറയുന്നത് ലക്ഷ്മിക്ക് മാത്രമേ ഉള്ളൂ. അത് ഐശ്വര്യഭാവത്തിലുള്ള മാധുര്യം. വേറെ ആർക്കും ഭഗവാനെ ആ മാധുര്യരസത്തിൽ കാണാൻ പറ്റില്ല. അവിടെ ആർക്കും ഭഗവാൻ വിഷ്ണുവിനെ തോളിൽ കൈയിട്ട് കളിയാക്കി അങ്ങനെ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല, അല്ലെ? അപ്പൊ അതാണ് അഖില രസാമൃത മൂർത്തി എന്ന് പറയുന്ന പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണൻ തന്നെയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.